രാമ രാമ ഹരേ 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 കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ടുണ്ട്. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. കാരണം പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമ്മള് എന്താ പറയാ, ബ്രഹ്മോത്സവമൊക്കെ ആയിരുന്നു. അപ്പൊ ചിലവരൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ആരെങ്കിലും ഉണ്ടായിരുന്ന ബ്രഹ്മോത്സവത്തിന് മംഗളൂരിൽ ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്ന അല്ലേ? അപ്പൊ ബ്രഹ്മോത്സവം 2-3 ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഗുജറാത്തിൽ നിന്ന് കുറച്ച് ഞങ്ങളെ ക്ഷണിച്ചില്ലല്ലോ. ഭഗവാന്റെ അടുത്ത് ക്ഷണിക്കേണ്ട ആവശ്യമില്ല. ഏതിലെ വന്നെന്നുള്ള ഞങ്ങൾക്ക് അറിയില്ല പ്രഭുജി. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം എല്ലാവരും വരാം. ഓക്കെ, അറിയാൻ ശ്രമിക്കുക. അടുത്ത പ്രാവശ്യം എല്ലാവരും വരാൻ ശ്രമിക്കാം. എല്ലാ വർഷവും ഉണ്ടാവും. ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അപ്പൊ കൂടുതൽ അടുത്തോണ്ടിരിക്കുക, ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ബ്രഹ്മോത്സവമായിരുന്നു. പിന്നെ അവര് ഗുജറാത്ത് ടീമുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവരെ നമ്മളെ ഗുരുവായൂർ അമ്പലവും അവിടെ കാണാൻ പറ്റിയവർക്ക്. അപ്പൊ അവരും അങ്ങനെ ഹാപ്പി ആയിരുന്നു. നമ്മളെ കൾച്ചറും കാര്യങ്ങളും അവരും അറിയല്ലേ. എല്ലായിടത്തും ഭഗവാനാണല്ല. അവിടെ ദ്വാരകയും ഇതേപോലെ തന്നെ നമ്മുടെ ഗുരുവായൂർ അമ്പലവും തമ്മിൽ കണക്ഷൻ ഉണ്ട്. അതൊക്കെ അറിയാവുന്നതാണ്. ചിലപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. അപ്പൊ കുറച്ചാഴ്ച, ഒരു 2 ആഴ്ചയോളം നമ്മൾ ക്ലാസ് ചെറുതായിട്ട് മിസ്സായിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ ഹരേ കൃഷ്ണ. ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കയറാം. ഒരു ചെറിയൊരു എക്സാമിന്റെ ഒരു ചെറിയ ഇഷ്യൂ വന്ന്. സോറി. ഞാനൊന്ന് 10 മിനിറ്റ് നിങ്ങൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഹരേ കൃഷ്ണ. ശരി പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചെറിയൊരു ഇഷ്യൂ വന്ന് ഞാൻ ലീവ് ചെയ്യണം. മാതാജി, വിജയശ്രീ മാതാജിനെ ഞാൻ ഹോസ്റ്റ് ആക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവരും നാളത്തെ ഏകാദശിയുടെ പാരായണത്തിന്റെ ലിസ്റ്റ് കണ്ടില്ലേ? പേരുകൾ ഇട്ടിട്ടുണ്ട്. എനിക്ക് അറിയാവുന്നതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലവരൊന്നും പേര് തന്നൊന്നല്ല. പേര് തന്നവരും ഇട്ടിട്ടുണ്ട്, അല്ലാത്തവരും ഇട്ടിട്ടുണ്ട്. മാതാജി എന്റെ 2 പ്രാവശ്യം പേരിട്ടിട്ടുണ്ട്. ചൊല്ലിക്കോള് 2 പ്രാവശ്യം. നല്ലതല്ലേ? മാതാജിക്ക് ചൊല്ലാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാനേ മാതാജി, അന്ന് എനിക്ക് എന്റെ ഫോണില് പെട്ടെന്ന് സൗണ്ട് പോയി. എനിക്ക് സൗണ്ട് എടുക്കാനും അറിയാൻ പാടില്ല. ഭയങ്കര ടെൻഷനായി പോയി. ഞാൻ അവിടുന്ന് പറയുന്നത് കേൾക്കാം, പക്ഷെ എന്റെ അവിടുന്ന് പറഞ്ഞ എനിക്ക് കേൾക്കാൻ പറ്റില്ല. എന്റെ അങ്ങോട്ട് കേൾക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വിഷയം വന്നു. അയ്യോ, എന്തൊരു മാതാജി, അതില് ഗിരിജ എന്ന് പേരിട്ടുണ്ട്. ഞാനാണോ? ശരി മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ബിന്ദു എന്ന് പേരിട്ടിരിക്കുന്ന ഏത് ബിന്ദുവാ മാതാജി? ബിന്ദു കൃഷ്ണല്ലേ? ഞാൻ ബിന്ദു കൃഷ്ണയാ. എന്റെ പേരാണോ? എന്റെ പേര് തന്നെയാണോ മാതാജി? ബിന്ദു കൃഷ്ണ. പറയൂ. എനിക്ക് വായിക്കാൻ പറ്റും. സൗദാമിനിക്കോ? ഞാൻ വായിക്കാറുണ്ട്. അത് ഞാൻ സൗദാമിനി മാതാജിക്ക് തരാം. 18-ാമത്തെ 4 മണി. ഓക്കെ. ലാസ്റ്റ്. 4 മണി. അപ്പൊ ഞാൻ മാതാജി വിളിക്കാം. ഓക്കെ, ഉണ്ടാവുമല്ലോ അല്ലെ? 4 മണിക്ക്. 4 മണിക്ക് ശേഷം ഉണ്ടാവും. കോമള മാതാജിയുടെ പേര് ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. താങ്ക് യു. ചൊല്ലുണ്ടായിരുന്നവരുടെ ഒക്കെ ഞാൻ കുറച്ചും കൂടെ എടുത്തിട്ടു.
ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ഇതുവരെ കഴിഞ്ഞ ആരും പ്രാവശ്യം ലിങ്ക് എനിക്ക് കിട്ടുന്നില്ല വായിക്കാൻ പറ്റിയില്ല. എന്റെ മാതാജി നെറ്റ് പേര് പോയി മഴ തരാറില്ലല്ലോ കാരണം. മാതാജി. ഇവിടെ മഴ കാരണം നെറ്റ് പോയി. അത് കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വായിക്കാൻ വായിക്കാൻ പറ്റിയില്ല. പറ്റിയില്ല. ശരിയാ ശരി. ഹരേ മാതാജി. കൃഷ്ണ എനിക്കും ഉഷാദേവി കിട്ടുന്നില്ല മാതാജി മാതാജി. പേര് തരാറില്ലല്ലോ എന്ന് ചോദിക്കാൻ ഞാൻ. ഞാനാ ഉഷാദേവി മാതാജി. ഇടയ്ക്ക് വെച്ച് വന്നില്ല. എന്റെ അമ്മയ്ക്ക് വയ്യാതെയൊക്കെ ആയി, പിന്നെ അമ്മ മരണമായി. ഇതെല്ലാം അത് ശരി. കഴിഞ്ഞ് ഇന്നലെയാണ് ഞാൻ ഇതായത്. ഓക്കെ എന്നാലും ഇത് നോക്കുമായിരുന്നു. അപ്പം എനിക്ക് ലിങ്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് ഞാൻ പേരൊക്കെ തന്നു, അപ്പോഴൊന്നും എനിക്ക് ലിങ്ക് കിട്ടുന്നില്ല. ലിങ്ക് കിട്ടാനൊന്നുമില്ല. അത് ആ സമയത്ത് ഇടാറുണ്ടല്ലോ, അന്നേ ഇടാറുള്ളൂ. നാളെ ഇപ്പൊ രാവിലെ പ്രഭു തരുള്ളൂ, അപ്പൊ നാളെ രാവിലെ ഇടാറുള്ളൂ. അതൊന്ന് നോക്കാം. നമ്മുടെ പ്രീതമാതാജിയുടെ അമ്മയും വീണു വയ്യാതിരിക്കുക. മാതാജിയുടെ അമ്മയും വീണിരിക്കുക, എന്റെ അമ്മയും വീണിരിക്കുക. എന്റേത് ഇപ്പൊ ചേച്ചി ഉണ്ട് വിജയലക്ഷ്മി എന്നിട്ട് അവരും വീണ് സ്കൂട്ടറിൽ നിന്ന് വീട്. ഇപ്പൊ നാളെ ഓപ്പറേഷൻ ആണ് അവരുടെ തോളില്. അതാണോ ഇന്ന് രാവിലെ രാമായണം ക്ലാസ്സിൽ പറയുന്നതായിട്ടെ? വിജയശ്രീ മാതാജിയുടെ സിസ്റ്റർ ആണോ അത്? കാറടിച്ച്. നാളെ ഓപ്പറേഷനാ. അത് പറഞ്ഞായിരുന്നു. വിജയശ്രീ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയും മാതാജി, എനിക്ക് രാവിലത്തെ ഭാഗവതത്തിന്റെ ലിങ്ക് ഒന്ന് ഇട്ട് തരണേ. ശ്രീജ നോക്കട്ടെ. വെളുപ്പിനത്തെ 5:45 അല്ലേ? അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നോക്കാം ഞാൻ. ഹരേ രാമ ചൊല്ലിക്കോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. പ്രണാമം. ചെറിയൊരു ഡിസ്റ്റർബ് വന്നു. ഇതില് ചെറിയ എക്സാം നടക്കായിരുന്നു, അത് കാരണം കൊണ്ടേ അതുകൂടെ ഡിസ്റ്റർബ് വന്നവരുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്താണ്. ഓക്കെ. ഹരേ കൃഷ്ണ. ഒരു 2 മിനിറ്റ് കൂടെ കേട്ടോ, ഞാനൊന്ന് ലൈവ് ഇട്ടോട്ടെ. ഹരേ കൃഷ്ണ. ലൈവ് ഇട്ടത് പോയിട്ടുണ്ടാവും നമ്മളിപ്പോ. രണ്ടാമത് ലൈവ് ഇടേണ്ടി വരുന്നത്. നമ്മള് 10ാമത്തെ അധ്യായം അല്ലേ? ഇല്ല, ലൈവ് പോയിട്ടില്ല. ഹരേ കൃഷ്ണ. കുറച്ചൊരു ഡിസ്റ്റർബ് ഉണ്ടാവും. നിങ്ങള് കാണുന്നവര് ഒരു 5 മിനിറ്റ് ചെറിയൊന്ന് ലാഗ് ചെയ്തിട്ടായിരിക്കും ക്ലാസ് നടക്കുക. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ.
പ്രഭുജി ഇന്ന് 1 തൊട്ട് 9 വരെ ഒരു ഷോർട്ട് ഇത് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വിവരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഹരേഷ്, ആ ഓക്കെ. ഞാൻ അതൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ഇന്ന് 10 എടുക്കാം, നാളെ നമുക്ക് 1 തൊട്ട് 9 വരെ പറയാം. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ജസ്റ്റ് ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ നമ്മുടെ ഡോക്യുമെന്റ് 10. ഇതിൽ 11% ചാർജ് ഉള്ളൂ. ഹരേ കൃഷ്ണ പ്രഭു. ലൈവ് വീണ്ടും ഇടണോ? വേണ്ട, ലൈവ് ഇപ്പൊ അതില് റണ്ണിങ് ഉണ്ടല്ലോ. കുറച്ചു നേരം ഒരു ബ്ലാങ്ക് വന്നിട്ടുണ്ടാവുള്ളൂ, കുഴപ്പമില്ല. റണ്ണിങ് ആണ് ലൈവ്. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭു. ബ്രഹ്മോത്സവം എന്താണെന്ന് പറഞ്ഞു തരുമോ? ബ്രഹ്മോത്സവം 1 വർഷം കഴിയുമ്പോൾ നമ്മളെ നാട്ടില് പ്രതിഷ്ഠാ ദിനം പോലെ തന്നെ അത് ഒരു വർഷം കഴിയുമ്പോൾ, 1 വർഷമായി ശരിക്കും ബാംഗ്ലൂർ ഇസ്കോൺ എസ്റ്റാബ്ലിഷ് ആയിട്ട്. അതായത് ക്ഷേത്രത്തില് വിഗ്രഹം സ്ഥാപിച്ച് പുതിയ ക്ഷേത്രം പണിത് അതിലെ എല്ലാ ചടങ്ങുകളും ചെയ്ത് ശരിക്കും ഭഗവാന്റെ പ്രതിമ ഒക്കെ പ്രതിഷ്ഠിച്ച് പ്രാണപ്രതിഷ്ഠ ഒക്കെ ചെയ്ത് എല്ലാ പൂജകളും കാര്യങ്ങളും 1 വർഷമായി ശരിക്കും അമ്പലം എസ്റ്റാബ്ലിഷ് ആയിട്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ വർഷമാണ്, ആ ഡേറ്റിലാണ് നമ്മൾ വീണ്ടും ബ്രഹ്മോത്സവം എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ ഉത്സവം തന്നെ. അപ്പൊ അതിന് മാക്സിമം എല്ലാവരും, കാരണം നമ്മളെ എല്ലായിടത്തും നിന്നുള്ള, പ്രത്യേകിച്ച് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള എല്ലായിടത്തു നിന്നും ഡിവോട്ടീസ് ഉണ്ട്. നമ്മൾ ഓൺലൈനിലാണല്ലോ കൂടുതൽ ക്ലാസ്സസ്. അപ്പൊ ഒരേ ലാംഗ്വേജിനും ഒരേ ലീഡേഴ്സും അതിന്റെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഒരു ഓർഗനൈസ്ഡ് ലെവലിലാണ് ബാംഗ്ലൂർ ഇസ്കോണിൽ പോണത്. അപ്പൊ അവിടുത്തെ തമിഴ്നാട്ടിൽ നിന്നായാലും അതുപോലെ തന്നെ ഗുജറാത്തിൽ നിന്നായാലും അങ്ങനെ എല്ലായിടത്തു നിന്നുള്ള ആൾക്കാർ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ പുറമേ നിന്നുള്ള വ്യക്തികളും ഉണ്ടാവും. അങ്ങനെയാണ്. അപ്പൊ അത് ബാംഗ്ലൂർ എവിടെയാണ്? ഇവിടെ അടുത്ത് ഒരു മാംഗ്ലൂരാണ്, മംഗലാപുരത്താണ് ഇസ്കോൺ. നമ്മൾ പറഞ്ഞില്ലേ ഇസ്കോണിനെ പറ്റി നമുക്ക് ജസ്റ്റ് ജനറൽ ഐഡിയ കിട്ടില്ല. നമ്മുടെ മെയിൻ ആയിട്ടുള്ളത് ഇസ്കോൺ മായാപ്പൂരാണ് അതിന്റെ ഹെഡ്ക്വാർട്ടർ എന്ന് പറയാം. നമുക്ക് മെയിൻ ആയിട്ടുള്ളത് അവിടെ നിന്നാണ് എല്ലായിടത്തുനിന്നും സ്പ്രെഡ് ആയിട്ടുള്ളത്. ഈവൻ എന്താ പറയുന്നത്, ഫോറിനിൽ ഫസ്റ്റ് അത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതൊക്കെ. അപ്പൊ ഇവിടെ ഇതേപോലെ തന്നെ ഓരോ സ്ഥലത്തും ഇപ്പൊ മാംഗ്ലൂർ ഇസ്കോൺ ഉണ്ട്, ബാംഗ്ലൂർ ഇസ്കോൺ ഉണ്ട്, പൂനെ ഇസ്കോൺ ഉണ്ട്, അങ്ങനെ പല പല ഇസ്കോൺ ഉണ്ട്. ഇപ്പൊ മായപ്പൂരിലുണ്ട്, അതേപോലെ തന്നെ വൃന്ദാവൻ, പലയിടത്തും ഇസ്കോൺ സെന്റേഴ്സ് ഉണ്ടാവും. അപ്പൊ മാംഗ്ലൂരിലുള്ളത് ഒരു ബ്രഹ്മചാരികളാണ് അതില്. അപ്പൊ 2-3 ബ്രഹ്മചാരികളാണ്. അത് നാമനിഷ്ഠപ്രഭുവാണ് ടെമ്പിൾ പ്രസിഡന്റ്. അപ്പൊ അദ്ദേഹമാണ് മാംഗ്ലൂർ ഇസ്കോൺ എല്ലാവരും കൺട്രോൾ ചെയ്യുന്നത്. വലിയൊരു ക്ഷേത്രമൊക്കെ കംപ്ലീറ്റ് പണി കഴിഞ്ഞു. ഇപ്പൊ അവിടെ ഇതുപോലെ തന്നെ നമ്മൾ കുറച്ചും കൂടെ എസ്റ്റാബ്ലിഷ് ആവേണ്ട രീതിയിലുള്ള ആശ്രമങ്ങളും കാര്യങ്ങളൊക്കെ പണിതുകൊണ്ടിരിക്കുക. അതിൽ എഡ്യൂക്കേഷൻ, അതായത് ഭൗതികത ശരിക്കും ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് തന്നെ കോഴ്സസ് തന്നെ പ്ലാൻ ചെയ്യാനുള്ള പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ വലിയൊരു പ്രൊജക്റ്റാണ് അതിന്റെ. അപ്പൊ അതിപ്പോ ഫസ്റ്റ് ഫേസ് എന്നുള്ള രീതിയിൽ ഇത് കംപ്ലീറ്റ് ആയി, അമ്പലം കംപ്ലീറ്റ് ആയി. ഇപ്പൊ 1 വർഷം കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഫംഗ്ഷൻ ആയിരുന്നു. അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, എല്ലാ സ്ഥലത്തുനിന്നും, ഇന്ത്യയിൽ നിന്നും വേൾഡിൽ നിന്നും ഒക്കെ രീതിയിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന്റെ ഒരു കാര്യങ്ങളായിരുന്നു. അപ്പൊ ഒരാഴ്ചയോളം അതിൽ എൻഗേജ് ആയിരുന്നു. ഹരേ കൃഷ്ണ. എല്ലാ വർഷവും ഉണ്ടാവും. അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് വരാൻ പറ്റാവുന്നവര് വരാം, അറ്റൻഡ് ചെയ്യാം. കാരണം നമ്മള് ശരിക്കും അത് ഇപ്പോഴും നമ്മളിപ്പോ ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അവിടെ എത്തുമ്പോൾ ശരിക്കും ലൈവ് ആണ്, നമ്മളെല്ലാം കാണണം. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യണം. എല്ലാവരും ഒന്നിച്ച് ഭഗവാന്റെ മുന്നിൽ നൃത്തം ചെയ്യാണ് ചെയ്യുന്നത്. അതിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടാവും തോന്നുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ ശരിക്കും നമുക്കത് പറഞ്ഞത് അത് ഫീല് ചെയ്യണം. ഞാൻ പറയില്ല, പായസം എന്ന് പറഞ്ഞ പോലെ കണ്ടു കഴിഞ്ഞാൽ പോരെ, അത് കുടിക്കണം നമ്മൾ. അപ്പോഴല്ലേ അത് അറിയുള്ളൂ എന്താണ്, മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ പോലെ ആ ഫീലിങ്സ് നമുക്ക് കിട്ടണമെങ്കിൽ ക്ഷേത്രങ്ങൾ നമ്മൾ സന്ദർശിച്ചിരിക്കണം. അത് നമ്മൾ ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് 10ാം മന്ത്രമാണ് നമ്മൾ പഠിക്കുന്നത്. മന്ത്രങ്ങളാണ് അല്ലെ? അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. അതിന്റെ ഭയങ്കര പവർഫുൾ ആണ് മന്ത്രങ്ങൾ. അപ്പൊ ഈ മന്ത്രത്തിൽ പറയുന്നത്, 10ാം മന്ത്രത്തിൽ പറയുന്നത്, അന്യാദേവഹുർ വിദ്യാൻ ആഹുർ അവിദ്യ ഇതി ശുശ്രുമധീരാണം വിജയശീരേ. ഈ മന്ത്രത്തിൽ പറയുന്നത് ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ബലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബലമാണ് സിദ്ധിക്കുന്നതെന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഈ മന്ത്രത്തിൽ പറയുന്നത്
രണ്ട് തരമുള്ള വ്യക്തികളുണ്ട്. ജ്ഞാനം എന്ന് പറയുമ്പോൾ രണ്ട് തരം ഉണ്ടെന്ന് പറയും. ഒന്ന് ജ്ഞാനം, ജ്ഞാനമല്ലാത്തത് അജ്ഞാനം. വളരെ സിമ്പിൾ ആയിട്ട് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അറിയുന്നതാണ് ജ്ഞാനം, ഭഗവാൻ അറിയാത്തത് മുഴുവൻ അജ്ഞാനം. ഇതാണ് ഈ മന്ത്രത്തിന്റെ സാരാംശം. ഭഗവാനെ പറ്റി അറിയാൻ എന്തൊക്കെ ചെയ്യുന്നത് അതാണ് ജ്ഞാനം, അല്ലാത്തത് അജ്ഞാനം. അതാണ് ഈ മന്ത്രത്തിന്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ബലം ലഭിക്കുന്നു, അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബലമാണ് സിദ്ധിക്കുന്നതെന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ജ്ഞാന സംസ്കാരം, അപ്പൊ ജ്ഞാനത്തിൽ നിന്ന് നമുക്കൊരു ഗുണം കിട്ടും, അജ്ഞതയിൽ നിന്ന് വേറൊരു ഗുണവും കിട്ടും. ഇത് മനസ്സിലാക്കണം നമ്മള്. ജ്ഞാനത്തിൽ നിന്ന് വേറൊരു ഗുണം അജ്ഞതയിലാണെങ്കിൽ നമുക്കൊരു ഗുണം കിട്ടും. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ സ്പിരിച്വല് മെറ്റീരിയൽ വേൾഡ്, സ്പിരിച്വൽ വേൾഡ്. അതായത് ഭൗതികത അല്ലെങ്കിൽ ആത്മീയത. ആത്മീയതയിലുള്ള നോളജ് ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം വേറെ, ഭൗതികതയിലാണെങ്കിൽ അതിന്റെ ഗുണം വേറെ. അപ്പൊ ശരിക്കും ജ്ഞാനം എന്ന് പറഞ്ഞത് ആത്മീയത, മറ്റേത് അജ്ഞാനം. ഭൗതികത മുഴുവൻ അജ്ഞാനാണ്. അതാണ് പറഞ്ഞത്. ആ രണ്ടത്തിന് ഗുണം നമുക്ക് ലഭിക്കും. നമുക്ക് ഭൗതികതയിൽ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളാണ് അല്ലെ. നമ്മള് എന്താണ് ശരീരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഇന്ദ്രിയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എല്ലാതും ചെയ്യുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എന്താണ്, അത് അജ്ഞാനമാണ്. പക്ഷെ അതിന്റെ ഒരു ബലം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജ്ഞാനത്തിനും ഒരു ബലം നമുക്ക് ലഭിക്കും. നമുക്ക് വേണ്ട ഫലം ഏതാണ്, ബലം ഏതാണ്? അത് ജ്ഞാന സംസ്കാരം, ഞാനാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത് എന്നാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ വിവേകികൾ വ്യത്യസ്തമാണ് ഒരു ബലം സിദ്ധിക്കുന്ന വിവേകികൾ. അപ്പൊ വിവേകികൾക്ക് അറിയാം ഏതാണ് ശരി ഏതാണ് തെറ്റ്. അവര് പറഞ്ഞത് ജ്ഞാനം എന്ന് പറഞ്ഞത് ഭഗവാനെ പറ്റി അറിയാമെന്നാണ്. അജ്ഞാനം എന്ന് പറഞ്ഞത് ഭൗതികത, അതായത് ജ്ഞാനമല്ലാത്തത് എന്തോ അത് മുഴുവനും അജ്ഞാനമാണ് എന്നാണ് പറഞ്ഞത്. ഭാവാർത്ഥത്തിൽ ഭഗവത്ഗീതയിൽ 13ാമത്തെ അധ്യായത്തിൽ 13ാം അധ്യായത്തിലെ 8ാം ശ്ലോകം തൊട്ട് 12ാമത്തെ ശ്ലോകം വരെ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. അപ്പൊ 13ാമത്തെ അധ്യായത്തില് 8 തൊട്ട് 12ാമത്തെ ശ്ലോകം. അപ്പൊ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മള് ഈശാവാസ ഉപനിഷത്തായാലും വേദങ്ങളായാലും കുറെ കാര്യങ്ങൾ ഭഗവത്ഗീതയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പല ശ്ലോകങ്ങൾ അത് നമ്മൾ ആദ്യമേ തന്നെ ഭഗവത്ഗീത നമ്മൾ പഠിക്കുമ്പോൾ തന്നെ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ വേദങ്ങളുടെ ഒരു സാരാംശം തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഈ ഈശാവാസ ഉപനിഷത്തിലും ഈ ശ്ലോകത്തിനോട് കണക്റ്റ് ആയിട്ട് നമുക്ക് ഏത് ശ്ലോകം കിട്ടും? ഭഗവത്ഗീതയിലെ 13ാമത്തെ അധ്യായത്തിൽ 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകം ഇതിനോട് ബന്ധപ്പെട്ടാണ്. എന്താണ് ജ്ഞാനം? അതിൽ പറയുന്നുണ്ട്, അതിൽ 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങൾ നോക്കുമ്പോൾ അതിൽ ഇതേപോലെ തന്നെ വിനയം, ഗർവില്ലായ്മ, അഹിംസ, അങ്ങനെ ഒരു അനവധി ക്വാളിറ്റികൾ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 18 ക്വാളിറ്റികൾ പറഞ്ഞു. അതിൽ വരെയാണ് വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ഇങ്ങനെ 18 തരം ഗുണങ്ങൾ. അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താലാണ് അതിനെ ജ്ഞാനം എന്ന് പറഞ്ഞത്. അല്ലാത്തത് എന്തോ അതൊക്കെ അജ്ഞാനമാകുന്നു. അതാണ്. അപ്പൊ ബേസിക് ആയിട്ട് ഒരു വ്യക്തി ജ്ഞാനിയായി തീരണം. അപ്പൊ ജ്ഞാനിയായി തീരാന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ക്വാളിറ്റികൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. 18 തരം ഗുണങ്ങളാണ് പറഞ്ഞത്. അതിൽ ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കുകയും പഠിക്കുകയും വേണം. അപ്പൊ ഇങ്ങനെ 18 ഗുണങ്ങൾ നമുക്ക് ഇതിൽ കുറെ സ്ലൈഡ് ഇല്ലാത്തതുകൊണ്ട് ജനറൽ മെയിനുള്ള പോയിന്റ്സ് ആണ്. 18 ഗുണങ്ങള് മന്ത്രം 10 ഭാവാർത്ഥത്തിൽ പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മളെ ഭഗവത്ഗീതയിൽ 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. അതിൽ അനവധി ഉണ്ട്. ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങൾ, അനാസക്തി, പിന്നെ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. നമുക്ക് ഈ ആൾക്കൂട്ടത്തിനെ നമുക്ക് പിടിക്കാത്ത ഒരു അവസ്ഥയൊക്കെ നമുക്ക് എത്തും. മനസ്സിലായി? ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രധാനം അറിയാം. എന്താണ് ആത്മസാക്ഷാത്കാരം എന്താണെന്ന്, അതിന്റെ ഗുണം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി. ഇങ്ങനെ ഒരു 18 ഗുണങ്ങൾ ഇത് തന്നെയാണ് ഭാവാർത്ഥത്തിലും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബേസിക് ആയിട്ട് എന്താ, ആ വ്യക്തി ഒരു ഗുണവാനായി തീരണം എന്നാ പറഞ്ഞത്. മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണ്, നമ്മൾ എപ്പോഴും പറയുന്നുണ്ട് അല്ലെ, ഒരു വിനയമാണ് ഭക്തിയിലെ ഏറ്റവും ഇമ്പോർട്ടൻസ്. അത് നമുക്കറിയാം. പ്രഭാത് സ്വാമി ആയാലും അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിലും പറയുന്നത് എന്താണ്, ദാസ. ആ മെന്റാലിറ്റിയാണ് ഫസ്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. അതന്നെ നമ്മൾ ഫസ്റ്റ് പറയുമ്പോൾ തന്നെ വിനയത്തിനാണ് പറയുന്നത്. ഭഗവത്ഗീതയിലായാലും കുറെ ക്വാളിറ്റിയിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വിനയം, ഗർവില്ലായ്മ. ഇതൊക്കെയാണ് ഒരു ഭക്തനിലേക്കുള്ള ക്വാളിറ്റി എന്ന് പറഞ്ഞത്. അപ്പൊ ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനിയായി സ്വയം അഭിമാനിക്കരുത്. പിന്നെ ആ ക്വാളിറ്റികൾ പറഞ്ഞ എന്താണ് ജ്ഞാനം എന്ന് പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഒന്ന് എന്ന് പറഞ്ഞത് ഗുണവാനായി തീരാൻ ശ്രമിക്കുക. നമ്മൾ പറയില്ലേ, ഹൈ തിങ്കിങ്,
സിമ്പിൾ ലിവിങ്. അതാണ് ബേസിക് ആയിട്ട് പറയുന്നത്. പേരിനും പ്രസക്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനിയായി സ്വയം അഭിമാനിക്കരുത്. നമ്മള് വെറുതെ കാവ്യവസ്ത്രം ധരിച്ചുകൊണ്ട് കാര്യമില്ല. അങ്ങനെ അതിന്റെ മീനിങ്. സ്വന്തം പ്രവൃത്തികളായാലും മനസ്സിന്റെ ചിന്തകളായാലും വാക്കുകളായാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്നതിനുള്ള നിമിത്തമാവരുത്. നമ്മളെ കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവരുത്. അത് ചിന്ത അടക്കം പാടില്ല എന്ന് പറഞ്ഞു. വാക്കുകളായാലും ചിന്തകളായാലും മനസ്സായാലും നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള ഉത്കണ്ഠ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മൾ അതിനൊരു നിമിത്തമായി തീരരുത്. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭക്തനാവുന്നതിനുള്ള സ്റ്റെപ്പുകളാണ്. നമുക്ക് ഇതൊക്കെ പെട്ടെന്ന് പ്രാക്ടിക്കലാക്കാൻ പറ്റില്ല. നമുക്ക് ചിന്തിച്ചാൽ അറിയാം. ഇതൊന്നും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? സാധന ഭക്തി തന്നെ ഫസ്റ്റ് ലെവലാണ് സാധന ഭക്തി. ആ സാധന ഭക്തി ചെയ്തേ നമുക്ക് ഇങ്ങനത്തെ ഗുണങ്ങളിലേക്ക് എത്താൻ പറ്റും. ഇങ്ങനത്തെ ഗുണങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ലെവലിൽ നിന്നാണ് മുക്തി ലെവലിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. മുക്തി ലെവലിലേക്ക് കടന്നാലോ പിന്നെ ഭക്തി ലെവലിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഫസ്റ്റ് ആണ് നമ്മൾ ഈ സാധന ഭക്തി. അതിന് നമ്മൾ എപ്പോഴും പറയും സാധന ഭക്തി ചെയ്തേ. നമ്മൾ എല്ലാവരും ഭക്തന്മാരാണ്, നമ്മൾ സുഹൃത്തുക്കളെ ഗ്രൂപ്പിൽ തന്നെയാണ് വരുന്നത്. എന്നിരുന്നാലും നമുക്ക് ഉയരാൻ കുറെ ബാക്കിയുണ്ട്. അപ്പൊ മറ്റുള്ളവരിന്ന് പ്രകോപനം നേരിട്ടാൽ ഒരാളെ ക്ഷമ പാലിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപഢ്യം ഒഴിവാക്കണം. ഇതൊക്കെ ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ്. ഒരു ഭക്തനായി ഉയർന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇതൊക്കെ കാണാം. അതേ വരും ആ വ്യക്തി ഭക്തനായിട്ടില്ല. ഭക്തി അതിന് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന പറയണം, ഭക്തനാവുന്നല്ല. ഏതൊരു ഏറ്റവും വലിയ ഭക്തനോട് ചോദിച്ചാലും ഭഗവാനെ കാണാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു മാത്രമേ പറയുള്ളൂ. കറക്റ്റ് ആയിട്ടുള്ള ഭക്തൻ എന്ന് പറഞ്ഞപ്പോ നമുക്ക് രാധാറാനും സഖിമാരും, അതിന് ഏറ്റവും ടോപ്പ് ലെവലിലുള്ളവര്, അവരിലേക്ക് നമ്മളുടെ പ്രയാണമാണ്. നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കണം അവരിലേക്ക്. മറ്റുള്ളവരെ ഇടപഴകുമ്പോൾ കാപഢ്യം ഒഴിവാക്കണം. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസനെ ഒരു ആചാര്യൻ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിനെ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ എന്നൊരു ആത്മീയ ഗുരുവിനെ നമുക്കറിയാം. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് സയൻസ് പഠിക്കണമെങ്കിൽ സയൻസിന്റെ ടീച്ചറെ അടുത്ത് പോകണം എന്ന് പറയുമ്പോൾ ഇതൊരു ശാസ്ത്രമാണ്. ഭക്തി എന്ന് പറഞ്ഞത് ഒരു വിചാരമല്ല. രണ്ട് കാര്യം അതിൽ എപ്പോഴും പറയുന്നുണ്ട്. ഒന്ന് നമ്മളെ വികാരം, നമുക്ക് അതിനുള്ള ഒരു ഇതുണ്ട്. പക്ഷെ ആ ജ്ഞാനം കൂടി അറിയണം. രണ്ടും കൂടെ കണക്ട് ചെയ്തിരിക്കണം. അപ്പൊ ഇത് മനസ്സിലാക്കി തരുന്നത് ആരാണ്? ഗുരു. അപ്പൊ ഗുരുവിനെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുകയും ആ ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കണം. നമുക്ക് പല സംശയങ്ങളുണ്ടാവും ഭക്തിയിൽ ഉയരുമ്പോൾ. ഭക്തി എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ആരെന്ത് പറഞ്ഞ അതേപോലെ തന്നെ നമ്മൾ എടുക്കാൻ പാടില്ല. അതിന്റെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം നമ്മൾ ഭക്തിയിലേക്ക് കടക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെ വീണു പോകും. അപ്പൊ അതിന് ഒരു ഗുരു, ആ ഗുരു എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഗുരു എന്ന് പറഞ്ഞാൽ സത്യം മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തിയായിരിക്കണം. എന്നാലേ ആ സത്യം നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പൊ ഗുരുവിന് അതിന് തത്വതി പ്രണിപാതന പരിപ്രശ്നായ സേവയ ഉപദേശാന്തി തജ്ഞാനം ജ്ഞാനി നാസ്തസ് ദർശന, അതല്ലേ 4-ാം അധ്യായത്തിന് 34. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഒരു ഗുരു നമ്മളെ സാധാരണ നമ്മുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച്, പ്രത്യേകിച്ച് മലയാളികൾക്ക് അല്ലെ, നമുക്ക് ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഗുരുക്കന്മാരെ അക്സെപ്റ്റ് ചെയ്യാൻ ചെറിയൊരു ഇത്. പക്ഷെ അത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ തന്നെ ഗുരുവിനെ ആശ്രയിച്ചിട്ടുള്ളതാണ് അല്ലെ. സന്ദീപിന മഹർഷി നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഗുരു വളരെയധികം ഇമ്പോർട്ടൻസ് ആണ് നമ്മുടെ ലൈഫിൽ. ഗുരുവില്ലാതെ നമുക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ പറയില്ലേ പൊട്ടിയ പട്ടത്തെ പോലെ നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, നമ്മൾ എവിടെ എത്തൂല. അപ്പൊ ഒരു ഗുരുവിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അത് രണ്ട് കുറെ പോയിന്റ്സിൽ 18 പോയിന്റില് ഒരു പോയിന്റ് ആണ് ഒരു ഗുരുവിനെ നമ്മൾ ആശ്രയിക്കുക എന്നുള്ളത്. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് വരാൻ ഒരാൾ വേദശാസ്ത്രം നിർദ്ദേശിച്ചുള്ള നിയമ നിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. പെട്ടെന്ന് നമുക്ക് ഈ ഭക്തി സ്വിച്ചിട്ട പോലെ നമുക്ക് കിട്ടൂല. അതിന് നമ്മൾ ചെയ്യേണ്ട ചില നിയമങ്ങൾ, നമുക്ക് തപസ്സുകൾ നമ്മൾ പറയുന്നുണ്ട് പലതരം. അത് ഭഗവതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പലതരം തപസ്സുകൾ ഉണ്ട് അല്ലെ, മനസ്സുകൊണ്ട് വാക്കുകൊണ്ടൊക്കെ. ഇങ്ങനത്തെ തപശ്ചര്യകൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ വേദശാസ്ത്രങ്ങൾ എന്ത് തപസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനല്ല തപസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇഷ്ടത്തിന് പൂജാവിധികൾ ചെയ്യാൻ പാടില്ല. അതിന് റൂൾ റെഗുലേഷൻസ് ഉണ്ട്. അതേപോലെ നമ്മളൊരു ജിംനേഷ്യം ഏതിൽ പോയി കഴിഞ്ഞാൽ കുറെ സാധനങ്ങൾ അവിടെ ഇരിക്കണം. എല്ലായിടത്തും നമുക്ക് പൊക്കാൻ പറ്റില്ല. ഒരു ട്രെയിനർ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും ഇന്നത് ചെയ്യും എന്ന് പറഞ്ഞ പോലെയാണ് ഭക്തിയിൽ സ്റ്റെപ്പുകൾ ഉണ്ട്. അപ്പൊ വൈദിക രീതിയിൽ എങ്ങനെയാണ് ചെയ്തത്? വേദശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള ആ നിയമ നിബന്ധനകൾ അനുസരിക്കണം. കാരണം നമ്മൾ മുകളിലേക്ക് പോകും തോറും സ്റ്റെപ്പ് കൂടി വരാം നമ്മളിൽ. നമുക്കറിയാം ചെറിയ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ മിഠായും കാര്യങ്ങളൊക്കെ കൊടുത്ത് വായിക്കും. പക്ഷെ 2-ാം ക്ലാസ്സിലോ 3-ാം ക്ലാസ്സിലാകുമ്പോൾ മിഠായി ഒന്നും കൊടുക്കൂല. പിന്നെ അവനെ വഴക്ക് പറയാൻ തുടങ്ങും അല്ലേ. പിന്നെ അതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ ഉയരും തോറും
നമ്മുടെ ഭക്തിയിലെ ലെവല് ഹാർഡായിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്നാൽ വേദശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള നിയമ നിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. വേദശാസ്ത്രങ്ങൾ ഉറച്ചു നിൽക്കണം. വേദം സത്യമാണ്, അതെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. ആ സത്യം അത് എന്ത് തന്നെയാണെങ്കിലും വേദം ഫൈനൽ എന്നുള്ള മനസ്സിലുണ്ടായിരിക്കണം. അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ക്വസ്റ്റ്യനെ നേരെ ഉണ്ടാവുള്ളൂ, ആൻസർ നമുക്ക് കിട്ടില്ല. ഒരു സത്യം, ആ സത്യത്തെ ആദ്യം തന്നെ അക്സെപ്റ്റ് ചെയ്യണം. അതിന് വേദശാസ്ത്രങ്ങൾ ഉറച്ച് നിൽക്കണം. അതില് നമ്മൾ അത് തെറ്റെന്ന് ഇത് തെറ്റെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ അപ്പൊ പിന്നെ ആ ശാസ്ത്രം നമുക്ക് വിടാം, നമുക്ക് വേറെ ഏതെങ്കിലും ശാസ്ത്രം പിടിക്കാം. അപ്പൊ വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളെന്ന് ഒരാൾ പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കണം. നമുക്ക് വേണ്ടത് ആത്മസാക്ഷാത്കാരമാണ്, നമുക്ക് വേണ്ട ഭക്തിയാണ്, നമുക്ക് വേണ്ടത് ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മുക്തിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെതിരെ നിൽക്കുന്ന എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് പറയുന്നത്. നമുക്കത് മനസ്സിലാവണം. നമുക്ക് അതിൽ ഭക്തിയിലേക്ക് വിഘാതമായിട്ടുള്ള പോയിന്റ്സുകളാണ് നമുക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിൽ നിന്ന് നമ്മൾ അവിടെ ചെന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ സൃഷ്ടിക്കാനല്ല ചെയ്യേണ്ടത്, നമ്മൾ അവിടെ നിന്ന് ഒഴിയുക. കാരണം അത് നമ്മളെ ഭക്തിനെ അഫക്റ്റ് ചെയ്യും. അതാണ് അതിന്റെ കുഴപ്പം. നമ്മളെ ഭക്തിനെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല. നമുക്ക് അവരെയും ഭക്തി പഠിപ്പിച്ചു കൊടുക്കാവുന്ന ലെവലിൽ നമ്മൾ നാരദ മഹർഷി അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു അല്ലെങ്കിൽ പ്രഭാസ്വാമി അല്ല, നമ്മളൊക്കെ എന്താണ് ആ സീക്വൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിലാണ് നമ്മൾ, കനിഷ്ക ലെവലാണ് നമ്മൾ. കനിഷ്ക ലെവലിൽ എന്ന് പറഞ്ഞാൽ 2 ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ആൻസർ നമുക്ക് പറയാൻ പറ്റില്ല യുക്തിവാദികൾ ചോദിച്ചു കഴിഞ്ഞാൽ. കാരണം അത്തരം ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ട് എന്താണ് നമ്മളെ ഭക്തിക്ക് വിഘാതമായി നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കണം. നമുക്ക് കനിഷ്കയിൽ നിന്ന് മധ്യമധികാരത്തിലെത്തി മധ്യമ ഉത്തമ അധികാരിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും ആൻസർ പറയാനും ഏത് വിഘാതം ഉണ്ടെങ്കിലും നേരിടാനുള്ള കഴിവ് ആർക്ക് എത്തിയിട്ടുണ്ടാവും? ഉത്തമ അധികാരികൾക്ക് എത്തിയിട്ടുണ്ടാവും. അതേവരെ നമ്മൾ നമ്മൾ അങ്ങനത്തെ പോയിന്റിൽ നിന്ന് മാറി നിൽക്കണം. അടുത്ത്, സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായി കവിഞ്ഞൊന്നും ഒരാൾ സ്വീകരിക്കരുത്. നമ്മൾ ഭക്തിയിലേക്ക് പോകുമ്പോഴുള്ള പ്രശ്നങ്ങൾ അതാണ്. നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ അങ്ങോട്ടൊന്ന് കണ്ണു ഓടിപ്പിച്ച് എന്തെല്ലാം വസ്തുക്കളാണ് നമുക്ക് ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ട്. ഒരു ആചാര്യന്മാരെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം അല്ലെ, സന്യാസിവര്യന്മാര് അവർക്ക് എന്താ ഉണ്ടാവുള്ളത്? അവർക്ക് ഒന്നും ഉണ്ടാവില്ല, കൂടെ 1 2 ഡ്രസ് ഉണ്ടാവുള്ളൂ. അതാണ് നമ്മൾ വളരെ ലളിതമായിട്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. അതാണ് ഭക്തിയിലെ സ്റ്റെപ്പുകളാണ് പറഞ്ഞത്. സ്വന്തം ശരീര നിവർത്തിക്ക് ആവശ്യമായി കവിഞ്ഞൊന്നും ഒരാൾ സ്വീകരിക്കരുത്. ഇതൊന്നും നമുക്ക് പ്രാക്ടിക്കൽ അല്ല, നമുക്കിപ്പോ ഒന്ന് ചിന്തിക്കാനേ കഴിയില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ അല്ലെ. അത് കാരണം കൊണ്ടാണ് ഫസ്റ്റ് ലെവലിൽ തന്നെ അത് തന്നെ കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് എന്താണ്? നമ്മളെ പതിതമായ ആത്മാക്കളാണ്. അപ്പൊ അത് ശരിക്കും നമുക്ക് ചൈതന്യ മഹാപ്രഭു ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തരാനാണ്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഭഗവാന്റെ നാമം മാത്രമുള്ളൂ ഈ ലോകത്തുള്ളത്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അതീനായ ഭക്തി ഉയരുമ്പോൾ നമ്മൾ ഭൗതികത താന്നു പോവാണ് ചെയ്യുന്നത്. അപ്പൊ എന്നാലും നമ്മുടെ മൈൻഡ് എന്തുണ്ടായിരിക്കണം? നമുക്ക് അനാവശ്യമായത് ഒന്നും സ്വീകരിക്കാതിരിക്കുക. ഇതൊക്കെ കർമ്മബലങ്ങളാണ്, നമുക്ക് ഒക്കെ കണക്റ്റഡ് ആണ്. നമ്മൾ ഒരു വറ്റ് എന്ന് പറയില്ല, ചോറ് അല്ലെങ്കിൽ അരി, ഇതിന്റെ പിറകിലത്തെ കാര്യങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. എത്ര കാര്യങ്ങളാണ് അതിന്റെ ബന്ധനങ്ങളുള്ളതെന്ന് വിചാരിച്ചാൽ മതി. ഇതൊക്കെ കണക്റ്റഡ് ആണ്. അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ് നമ്മുടെ ഭൗതിക കർമ്മബന്ധനങ്ങൾ എന്ന് പറയുന്നത്. ഞാനൊന്നും ചെയ്യണില്ല എന്ന് വിചാരിച്ചാലും നമുക്ക് കർമ്മബന്ധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് ഭഗവാന്റെ നാമം മാത്രമേ ഇതിനെ പരിശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ കലിയുഗത്തില്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കൊണ്ട് കുറയാവുന്ന രീതിയിൽ ലളിതമായിട്ട് കാര്യങ്ങളിലേക്ക് പോകാം. പിന്നെ അടുത്തത്, സ്ഥൂലമായി ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത്. ഞാൻ എന്ന് പറഞ്ഞത് ഈ ശരീരമാണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്. ഈ ശരീരം എന്ന് പറഞ്ഞ് നശിക്കാനുള്ളതാണ്. ഏത് സമയത്തും അതിങ്ങോട്ട് വരാം, അത് നമുക്ക് അറിയാവുന്നതാണ്. ശരീരമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ചേട്ടൻ, എൻ്റെ ചേച്ചി, ധനം, ഇതെല്ലാതും 1 സെക്കൻഡ് കൊണ്ട് ക്ലോസ് ആവുന്ന കാര്യങ്ങളാണ്. അതാണ് ശരീരമായിട്ട് നമുക്ക് ആകപ്പാടെ ബന്ധമുള്ളത് ശരിക്കും ഭഗവാനായിട്ടാണ്. നമുക്ക് അതിനൊരു ഉദാഹരണം പുരാണത്തിൽ പറയുന്നുണ്ട്. ഒരു കുട്ടി മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞിട്ട് അച്ഛനമ്മയ്ക്ക് ഭയങ്കര വിഷമം. ഞാൻ കറക്റ്റായിട്ട് അവർ പേര് ഓർമ്മ വരുന്നില്ല. അപ്പൊ പറയുന്നുണ്ട് കുട്ടീനെ രണ്ടാമത് പവർ ഉപയോഗിച്ചിട്ട് കുട്ടി ജനിപ്പിക്കണം. അപ്പൊ ആ കുട്ടി ഫസ്റ്റ് ചോദിക്കണ ഇവരാരാണെന്നാ ചോദിക്കുന്നത്? അച്ഛനമ്മ. അത് ഏത് ജന്മത്തിലുള്ള അച്ഛനമ്മ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ വെച്ചത് ക്ലോസ് ആണ്. അപ്പൊ അതാണ് ശരീരവും ബന്ധപ്പെട്ടതും തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത്. ഇതൊക്കെ ശാശ്വതമല്ലാത്തതാണ് ഈ ലോകം അല്ലെ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് ജീവിതം നമ്മൾ ക്രമീകരിക്കണം.
പിന്നെ അടുത്തത് ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ളിടത്തോളം കാലം പുനർജന്മം ഉണ്ടായിരിക്കും. നമ്മൾ ഈ ചക്രത്തിലാണ് അല്ലെ. ഈ ജീവിതം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജന്മം നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ജന്മത്തിൽ ഏത് ശരീരം വേണമെന്ന് ഈ ജന്മത്തിൽ നമ്മൾ തീരുമാനിക്കുക ചെയ്യുന്നത്. അതിന് പുനർജന്മം നമുക്കുണ്ടാവും. പുനർജന്മം ഉണ്ടാവും. ഈ ശരീരത്തിന് രോഗം ഉണ്ടാവും, മരണം ഉണ്ടാവും. ഇത് കൺഫേം ആണ്. അപ്പൊ ഇത് നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം. എത്ര നമ്മൾ ട്രൈ ചെയ്താലും എന്തൊക്കെ ചെയ്താലും നമുക്ക് ഈ അസുഖങ്ങളും മരണവും പുനർജന്മവും നമുക്ക് സംഭവിച്ചിരിക്കും. ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ്. അതൊക്കെ നമുക്കറിയാം. അസുഖങ്ങള് ഇന്നലെ വസൂരിയാണെങ്കിൽ ഇന്ന് കൊറോണ, അത്രയും ഡിഫറൻസ് ഉള്ളൂ. ബാക്കിയൊക്കെ മരണം ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതെപ്പോഴും നമ്മളെ മനസ്സിൽ ഉണ്ടായിരിക്കണം. നമ്മൾ മറന്നു പോണ കാര്യം അത് തന്നെയാണ്. ഭൗതിക ശരീരത്തിൽ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതിയിൽ ആസൂത്രണം ചെയ്യുന്നതുകൊണ്ട് പ്രയോജനമില്ല. നമ്മൾക്ക് എന്തൊക്കെ ചെയ്താലും നമുക്ക് പുനർജന്മോ രോഗമോ മരണമോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. വാർദ്ധക്യം 4 പോയിന്റ് ഉണ്ട്. വാർദ്ധക്യം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, രോഗം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, മരണം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, പുനർജന്മം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ഇത് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ്. അങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. നമുക്കൊരു വ്യക്തിത്വമുണ്ട്, ആത്മീയമായിട്ടുള്ള ഒരു സ്വരൂപം നമുക്കുണ്ട്. ആ സ്വരൂപം കണ്ടുപിടിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതാണ് ജ്ഞാനം. അതാണ് ജ്ഞാനം. ആ ജ്ഞാനം കിട്ടുമ്പോഴോ നമുക്ക് ഭക്തിയിലേക്ക് കടക്കാൻ പറ്റില്ല. ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണേ അന്ന് തൊട്ടാണ് നമ്മൾ ഭക്തിയിലേക്ക് കടക്കുക. ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുമ്പോൾ അത് വിവേകിയായി ജ്ഞാനിയായി, ജ്ഞാനിയിൽ നിന്നാണ് പിന്നെ അടുത്ത സെക്ഷനിലേക്ക് കടക്കുന്നത്. മുക്തിയിൽ നിന്നാണ് പിന്നെ ഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നത്. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങൾ കവിഞ്ഞ് ഒന്നിലും കൂടുതൽ ആസക്തി പുലർത്തരുത്. നമുക്ക് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് ഈ ശരീരം, മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചത് നമുക്കറിയാം എത്ര ജന്മങ്ങൾക്ക് ശേഷമാണെന്ന് അറിയാം അല്ലെ. അപ്പൊ അത് സാധാരണ മൃഗങ്ങളെ പോലെ തീർക്കാനുള്ളതല്ല. അത് നമ്മൾ എന്താണ്, അത് കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്നത് ഭൗതിക ആവശ്യങ്ങൾ, ആത്മീയ പുരോഗതിക്ക് ആവശ്യമായത് മാത്രം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ എടുക്കരുത്, അല്ലെങ്കിൽ ആസക്തി അതിലേക്ക് വളർത്തരുത്. ആസക്തി വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ആത്മീയത കുറയും. അതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ നമ്മൾ എപ്പോഴും റിവേഴ്സ് ഗിയറിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഭൗതികത കൂടും തോറും ആത്മീയത കുറയും, ആത്മീയത കൂടും തോറും ഭൗതികത കുറയും. അതാണ് നമ്മൾ സാധന ഭക്തി ചെയ്യണം എന്ന് പറയുന്നത്. ശാസ്ത്രാനുഷ്ഠാനങ്ങൾക്ക് അധികമായി ഗൃഹ പുത്ര കളാത്രാദികളിൽ അത്യാസക്തി പുലർത്തരുതേ. അപ്പൊ അധികമായിട്ട് ഗൃഹവും പുത്രനും ഭാര്യ ഇവരോടൊന്നും നമ്മൾ അധികം, അതിനു തന്നെ അവരോട് സ്നേഹമില്ല എന്നതല്ല ഉദ്ദേശിക്കുന്നത്. ആ അറ്റാച്ച്മെന്റ് നമ്മൾ ലിമിറ്റഡ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ ലക്ഷ്യം ഇതൊന്നല്ല എന്ന് പറഞ്ഞു. ഇത് ടെമ്പററി ആയിട്ട് നീ ഭൗതിക ലോകത്തിൽ വന്നത് കാരണം കൊണ്ട് നമുക്ക് വരുന്നതാണ്. പക്ഷെ അത്ര നമ്മൾ വിചാരിക്കുന്ന പോലെ അതൊന്നും ഈസി അല്ല. അതിനെപ്പോഴും നമ്മൾ പറയുന്നത്, ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്, വളരെ സിമ്പിൾ ആണ്. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകൾ എപ്പോഴും നമ്മൾ ഓർമ്മിച്ചു കൊണ്ടിരിക്കുക. ഇഷ്ടാനിഷ്ടങ്ങൾ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിലാൻ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇത് മനസ്സാണ്. മനസ്സ് കാരണം കൊണ്ടാണ് ഒരു മനസ്സിന്റെ, അത് ആത്മാവായിട്ട് ബന്ധമില്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. 3 കാര്യങ്ങളുണ്ട്: ശരീരം, മനസ്സ്, ആത്മാവ്. മൂന്നാണ്. ശരീരത്തിന്റെ കാര്യങ്ങൾ, മനസ്സിന്റെ കാര്യങ്ങൾ, ആത്മാവ് ആത്മാവിന്റെ കാര്യങ്ങൾ. ഈ മനസ്സാണ് നമ്മളെ അനിഷ്ടാനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുക. അത് ആത്മാവല്ല. ആത്മാവ് എപ്പോഴും ആനന്ദത്തിൽ നിൽക്കുന്നതാണ്. അവിടേക്കാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള നമ്മൾ എടുത്ത് കളയാണ്. അത് നമ്മളെ ചുറ്റുമുള്ള കോട്ടുകൾ, 2 കോട്ടുണ്ട് നമ്മളെ ചുറ്റും. നമ്മള് ആദ്യം ഇന്നർ കോട്ട് ഔട്ടർ കോട്ട് എന്ന് പറയുന്ന പോലെ ഇതിന്റെ ഉള്ളിലാണ് ആത്മാവ്. 3 സെക്ഷനാണ് ഉള്ളത്. ഒന്ന് ശരീരം, അതിന്റെ ഉള്ളില് സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ മനസ്സ് എന്ത് വേണമെങ്കിലും പറയാം. അത് കഴിഞ്ഞിട്ട് അടുത്ത ഏറ്റവും ഉള്ളിലാണ് നിൽക്കുന്നത് ഏതാണ്, നമ്മുടെ ആത്മാവ്. അപ്പൊ ഇവിടെ ഉണ്ടാവുന്ന ഈ പ്രശ്നങ്ങൾ മുഴുവനും മനസ്സാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. സന്തോഷമായാലും ഇഷ്ടാനിഷ്ടാനങ്ങളെല്ലാതും മനസ്സിന്റെ കയ്യിലാണ്. അത് മനസ്സിലാക്കണം. അത് മനസ്സിന് നമ്മൾ ഇതിലേക്ക് പിൻവലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി ഇതൊക്കെയാണ് ആത്മാവിനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്ന് മനസ്സിലാവണം. പിന്നെ ഇവരെ നമ്മൾ ശരിക്കും ആത്മാവാണ് യജമാൻ. പക്ഷെ തിരിച്ചാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. ഇപ്പൊ നമ്മളെല്ലാവരും ഭക്തരാണ്, എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടമാണ്, ഇതൊക്കെ ശരിയാണ്. ഈ കീർത്തനങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ ലെവല് വളരെ താഴ്ന്നതായിരിക്കും പലരും. എന്നിരുന്നാലും ഞാൻ പറഞ്ഞ ആരും എത്രയാണ് നമുക്കറിയില്ല. ജനറൽ പോയിന്റിൽ പറയുമ്പോ നമ്മൾ ലെവല് വളരെ താഴ്ന്നതാണ്. നമ്മ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നേ പറ്റും. അല്ലെങ്കിൽ ഭക്തി നമുക്ക് കിട്ടില്ല. സാധന ഇല്ലാതെ ഒരിക്കലും ഭക്തി നമുക്ക് ഉണ്ടാവില്ല. നമ്മൾ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആത്മാക്കളല്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ സാധന ഭക്തി, വലിയ വലിയ ഭക്തന്മാരായാലും, അതായത് പ്രഭുസ്വാമിനോട് ചോദിക്കുന്നുണ്ട്, അതായത് നമ്മൾ ജപമാല ജപിക്കുന്നുണ്ട്, എന്തിനാണ് 16 മാല കൗണ്ട് ചെയ്യണം, അല്ലാണ്ട് തന്നെ അങ്ങോട്ട് ജപിച്ചാ പോരെന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് നമ്മള് പ്രഭാതസ്വാമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുക്താത്മാക്കൾ തന്നെയാണ് അല്ലെ. അവരായാലടക്കം അത് സാധന കറക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതിൽ അവർ തെറ്റിക്കില്ല. അപ്പൊ നമ്മുടെ അവസ്ഥ നമ്മൾ ചെയ്യണം. അപ്പൊ അതാണ് ആ ഭക്തിയില് നമ്മൾ സാധനകൾ ചെയ്തുകൊണ്ടേ നമുക്ക് ഭക്തിയിലേക്ക് വരാൻ കഴിയുള്ളൂ. അത് ഫസ്റ്റ് സ്റ്റെപ്പാണ് ഭക്തിയിലേക്ക് വരികയാണെങ്കിൽ. ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തയിലും അഭിരുചിയിലും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഭക്തിയിലേക്ക് ഉയരുമ്പോ വീണ്ടും വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആത്മീയ സംസ്കാരം. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ഭക്തസംഘം, സാധു സംഘം, 3 കാര്യം നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലെ. ഏതൊക്കെയാണ്? സാധുശാസ്ത്രം, ഗുരു, ഗുരു. ഈ 3 കാര്യത്തിൽ വരണം. അപ്പൊ അതിൽ രണ്ടാമത്തെ പോയിന്റാണ് സാധു അല്ലെ. അതായത് സത്സംഗം എന്ന് പറയും. അതായത് ഭക്തന്മാരായിട്ടുള്ള സംഘം. അത് എപ്പോഴും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അവരെ ഗ്രൂപ്പിലേക്ക്. നമുക്കറിയാം ഭൗതികതയിൽ അങ്ങനെ തന്നെയാണ് അല്ലെ. ഏത് ഗ്രൂപ്പാണ് ഇപ്പൊ ടീച്ചേഴ്സ് ഗ്രൂപ്പ് ആണെങ്കിൽ, അല്ലെ എഞ്ചിനീയേഴ്സ് ഗ്രൂപ്പ് ആണെങ്കിൽ, മെഡിക്കൽ ഗ്രൂപ്പ് ആണെങ്കിൽ, ആ ഗ്രൂപ്പിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അതേപോലെ നമ്മുടെ മെന്റാലിറ്റി മാറും. ഇന്നതുപോലെ തന്നെയാണ് നമ്മൾ ഭക്തിയിലും. ഇപ്പൊ നമ്മളിപ്പോ തന്നെ നമ്മൾ പറഞ്ഞല്ലേ, ബ്രഹ്മോത്സവത്തിന് പോയി അവിടെ ചെന്നു, അവിടുത്തെ വലിയ വലിയ ഭക്തന്മാർ അവരൊക്കെ ആയിട്ട് കൂട്ടുകെട്ട് വരുന്നു. നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടുത്തെ സങ്കീർത്തനങ്ങളിൽ കൂടി ചേരുന്നു. ആ 2 ദിവസം 3 ദിവസം നമ്മൾ നമ്മളെ തന്നെ മറന്നു പോണ ഒരു അവസ്ഥ. അത് ജീവിതം മുഴുവനായി കഴിഞ്ഞാലോ ആ അവസ്ഥയാണ് ശരിക്കും ഭക്തന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ 1-2 സെക്കൻഡ് ആയിരിക്കും ചിലപ്പോൾ ഭഗവാന്റെ അത് ഫീൽ ചെയ്യാൻ പറ്റാം. ചിലപ്പോൾ 1 ദിവസം 2 ദിവസം നമുക്ക് ആ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അത്ര സന്തോഷങ്ങളൊക്കെ കിട്ടും. വേറെ ഒരു ലോകമായിട്ട് നമുക്ക് ബന്ധം ഉണ്ടാവില്ല. ആ ആനന്ദത്തിൽ തന്നെ നിൽക്കും. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അന്ധകാലേച്ച മാമേവ സ്മരണമുക്ത കളയവർ ആ ലെവലിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ ഒറ്റയടിക്ക് ഇത് കിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ആചാര്യന്മാര് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാം, ഇങ്ങനെയാണ് നമ്മൾ വളർന്നു വരേണ്ടത്. അപ്പൊ ആത്മീയ സംസ്കാരം വളർത്തുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും, ശാന്തമായ ചുറ്റുപാടാണ് നമ്മൾ ചെന്ന് സിറ്റിയില്, എറണാകുളം സിറ്റിയിൽ ചെന്നിട്ട് നമുക്ക് ഈ പരിപാടി ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ ശാന്തമായിട്ടുള്ള ചുറ്റുപാടിലും ഏകാന്തതയിലും ഏകാന്തയിൽ അഭിരുചി നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതാണ് ഏകാന്തതയാണ് ഭഗവാനായിട്ട് അല്ലെ. നമ്മൾ എന്താണ് കാലത്ത് ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ചെയ്യുന്ന അവിടെ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻസ്? ഏകാന്തതയാണ്. അപ്പൊ ഭഗവാനായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന ഒരു സമയമാണ് ശരിക്കും ആ സമയം എന്ന് പറഞ്ഞാൽ. അതാണ് പറഞ്ഞ ഏകാന്തതയ്ക്കുള്ള ഇമ്പോർട്ടൻസ്. അതിനുള്ള അഭിരുചി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾക്ക് വിപ്രതിപത്തി, അതായത് അങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യാം. ഭക്തരല്ലാത്തത് നിരീശ്വരവാദികളായിട്ടുള്ള ജനങ്ങൾ കൂടി പാർക്കുന്ന ആ സ്ഥലത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ അതിന്റെ മെത്തേഡുകളാണ്. ഇതൊക്കെ പെട്ടെന്ന് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റുന്നല്ല, പക്ഷെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്ന് ഗ്രഹിച്ചേ ഒരുവൻ ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുന്നതും ചെയ്യേണ്ടതുണ്ട്. നമ്മളെ ആത്മീയ ജ്ഞാനം അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. നമുക്ക് ആകപ്പാടെ നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് ബാലൻസ് എന്ന് പറഞ്ഞതോടെ നമ്മൾ ആത്മീയ ജ്ഞാനമാണ്. ബാക്കിയല്ലാതെ ഈ ലോകത്തോടുകൂടി നശിച്ചു പോകും. മരണത്തോടെ അത് നമ്മളല്ലാതെ നശിച്ചു പോവാണ് ഭൗതികമായിട്ടുള്ള കണക്ഷൻസ് അല്ലെ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്തിന് റിസർച്ച് ചെയ്യാം? നമുക്ക് എപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യത്തിനെ പറ്റി നമുക്ക് റിസർച്ച് ചെയ്യാം. അതാണ് പറഞ്ഞത്. തത്വജ്ഞാനിയോ ശാസ്ത്രജ്ഞനോ എന്ത് ചെയ്യാം? ആത്മജ്ഞാനത്തിൽ ഗവേഷണം നേടാം. നമ്മൾ ഇൻഡയറക്റ്റ് ഒരു ജിജ്ഞാസു, ഒരു ജ്ഞാനി ചെയ്യുന്നത് അതാണ്. നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യം ഇപ്പൊ നമ്മൾ തന്നെ എന്താണ് അറിയാൻ വേണ്ടിയാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത് അല്ലെ. അതെന്താണ്? ഇപ്പൊ നമ്മൾ ക്ലാസ് കേൾക്കുന്നത്
അപ്പൊ അതാണ് പറഞ്ഞു, അത് നമ്മൾ ഗവേഷണം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. എന്താണ് നമ്മുടെ സബ്ജക്റ്റ് മാറണം. ജ്ഞാനത്തിലാണ് നമ്മൾ ഗവേഷണം ചെയ്യുന്നത്. അജ്ഞാനത്തിൽ നമ്മൾ ഗവേഷണം ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇത് 2 ദിവസം കഴിയുമ്പോൾ വേറെ വരും, അടുത്ത ദിവസം കഴിയുമ്പോൾ വേറെ വരും. ഇത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതിൽ നമുക്ക് ഒരു റിസൾട്ടും കിട്ടില്ല. അജ്ഞാനത്തിലാണ് നമ്മൾ ഗവേഷണം ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഈ 18 വസ്തുക്കളും വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. ഈ 18 വസ്തുക്കൾ ഇതാണ് ഞാൻ ഇതില് ഭൗതികതയിലും പറയുന്നത്. 13ാമത്തെ അധ്യായത്തില് 8 തൊട്ട് 12ാമത്തെ ശ്ലോകത്തില് പറയുന്നതും ഇത് തന്നെയാണ്. ഇങ്ങനെ 18 കാര്യങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത്. ഇതില് കുറച്ച് കാര്യങ്ങൾ മുഴുവനായിട്ടില്ല, ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഭഗവത് പഠിച്ചാണ്. അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 18 കാര്യങ്ങളാണ് ശരിക്കും ജ്ഞാനം എന്ന് പറഞ്ഞത്. ജ്ഞാനമാണെന്നും പിന്നെ എല്ലാത്തതും അജ്ഞാനമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങള് നമ്മൾ ചെയ്തു വന്നാൽ മാത്രമേ നമ്മൾ ഭക്തിയിലേക്ക് ഉയരുള്ളൂ. അതാണ് ജ്ഞാനം. ഈ ജ്ഞാന പ്രക്രിയക്ക് പുറമെയുള്ള മറ്റ് രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽപ്പെടുന്നു. ആത്മീയമല്ലാത്ത കാര്യങ്ങളെല്ലാതും അതൊക്കെ അജ്ഞാനമാണ്. അതായത് വേറെ രീതി തിരിച്ചു കഴിഞ്ഞാൽ എന്താ പറഞ്ഞ, ഭൗതികത, ആത്മീയത. ഭൗതികത കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അജ്ഞാനവും, ആത്മീയ കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ജ്ഞാനവും. ഭഗവാനെ പറ്റി അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജ്ഞാനവും, ഭഗവാനെ അല്ലാത്ത കാര്യങ്ങൾ എന്തോ, ഭഗവാനെ പറ്റാത്തതല്ലാത്ത എന്തോ അത് മുഴുവനും അജ്ഞാനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും എന്നാ പറഞ്ഞത്. അപ്പൊ ഭൗതികതയാവ വേറെ എന്ത് തന്നെയായാലും ജ്ഞാനവും അജ്ഞാനവും തമ്മിലുള്ള ഡിഫറൻസ് ആണ് പറഞ്ഞത്. ഈ മന്ത്രത്തില് ജ്ഞാനത്തിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കണം. നമ്മുടെ ലക്ഷ്യം അജ്ഞാനമല്ല, ജ്ഞാനമാണ്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആദ്യ മനുഷ്യൻ കേവലം ഒരു കഴുതിയെ പോലെ മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അതെന്താ പറയുന്നത്? ആ പോയിന്റ് പറയുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത്, കഴുത എന്ന് പറയുമ്പോൾ എന്താണ്, കഴുതര തോളില് എന്താ കുറേ തുണികളും അല്ലെങ്കിൽ സ്ഥാനങ്ങളൊക്കെ വെച്ച് കെട്ടും അല്ലെ. എന്നിട്ട് എന്ത് ചെയ്യും, അതിനെ കൊണ്ടുപോകും. അതിനെ കൊണ്ടുപോയിട്ട് ഇപ്പൊ അലക്കാരന്റെ എക്സാമ്പിൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽക്കാരൻ കുറെ കെട്ടൊക്കെ വെച്ച് കഴുതര വെച്ചു കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അതിനെ കൊണ്ടുപോയിട്ട് ആ ഭാരം കെട്ടയച്ച് ആ കഴുതനെ എന്ത് ചെയ്യും, പുല്ല് കഴിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് വിടും. കുറച്ചു നേരം അവിടെ തന്നെ കെട്ടിയിടും. അപ്പൊ കഴുത എന്ത് ചെയ്യാ, പുല്ല് തിന്നും അല്ലെ, നമുക്കറിയാം. ഈ കഴുതയ്ക്ക് അറിയണില്ല ഈ ഭാരം ഇല്ലെങ്കിൽ എനിക്ക് പുല്ല് കിട്ടുന്നു. അതാണ് ഇപ്പോഴത്തെ ആധുനിക മനുഷ്യന്റെ അവസ്ഥ. അവൻ അന്വേഷിക്കുന്ന സന്തോഷം അല്ലെ. ഈ ആധുനിക മനുഷ്യർ നമ്മളെല്ലാവരും എന്താണ്, സന്തോഷമാണ് അന്വേഷിക്കുന്നത്. അതിന് ഇത്തരം ഭാരമായിട്ടുള്ള സാധനങ്ങള് കയറ്റി വെക്കേണ്ട ആവശ്യമില്ല. അതാണ് പറഞ്ഞത് കേവലം ഒരു കഴുതിയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആനന്ദം എന്ന് പറഞ്ഞത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ പ്രശ്നമാണത്. അതാണ് പറഞ്ഞ ഒരു കഴുതിയെ പോലെ നമ്മൾ മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞത്. അതാണ് നമ്മളിപ്പോ എക്സാമ്പിൾ ഇപ്പൊ ഒരു പല കാര്യങ്ങളും പറയാം. ഒരു IITN IIT കഴിഞ്ഞു, വലിയ ഹയർ മാർക്ക് മീൻസ് 100% മാർക്ക്, അങ്ങനത്തെ ജോലി ഒക്കെ കഴിഞ്ഞിട്ട് അവൻ സൂയിസൈഡ് ചെയ്യണം. എന്തിനാ സൂയിസൈഡ് ചെയ്യണം? അവൻ എല്ലാതും കിട്ടിക്കഴിഞ്ഞ വ്യക്തിയാണ് അല്ലേ. അപ്പൊ അങ്ങനെയാണ് അവനെ തന്നെ ആ ലെവലിലേക്ക് കൊണ്ടുപോകുന്നതുകൊണ്ട് കുഴപ്പം. ശരിക്കും സത്യം വേറെ ഉണ്ട്. ആ സത്യമാണ് നമ്മൾ അറിയേണ്ടത്. ഒരു ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനാണെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. കാരണം അജ്ഞാനമാണ് ഈ ലോകത്ത്. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് പറയുന്നത്. അതൊക്കെ നമുക്ക് അറിയാവുന്ന പോയിന്റ്സുകളാണ്. അതൊക്കെ നമ്മുടെ സർവകലാശാലകളിൽ നൽകുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. കാരണം ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് അജ്ഞതയാണ്. അത് സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതാണ് ആൺകുട്ടികൾ. ഇതൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ സർവകലാശാല അജ്ഞരുടെ കേന്ദ്രങ്ങളായി മാത്രമാണ്. അപ്പൊ അവിടെ ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കണില്ല, ഭൗതിക വിദ്യാഭ്യാസം മാത്രം കൊടുത്തത് കൊണ്ട് ഒരിക്കലും അവന് സന്തോഷം ലഭിക്കില്ല എന്നാണ് അതിന്റെ ഒരു രത്നചുരുക്കത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ജനങ്ങൾ അജ്ഞാനം പരിപോഷിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. ഇത് നമുക്കറിയാം. ഇനി അജ്ഞാനം കാരണം കൊണ്ടാണ് ഇതെന്റെ രാജ്യം, ഇതെന്റെ ലോകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്രയമായ ശൂന്യാകാശത്തെ മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകം എന്ന് ആരും ഓർക്കുന്നില്ല.
നമ്മളെ രാജ്യം, എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ ഇതൊക്കെ പറയുമ്പോൾ ഈ ഭൂമി തന്നെ നമുക്കറിയാം. ബ്രഹ്മാണ്ടത്തിൽ ഭൂമിയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അത്രയേ ഉള്ളൂ ഈ ഭൂമി എന്ന് പറഞ്ഞത്. അതടക്കം ആരും അതടക്കം ചിന്തിക്കുന്നില്ല. ഈ ഭൂമി എന്ന് പറയുന്നത് തന്നെ ഒന്നുമില്ല ഭഗവാനെ സംബന്ധിച്ച്, അല്ലെ ബ്രഹ്മാണ്ടങ്ങളെ സംബന്ധിച്ച് പറയുമ്പോ. അതിലെ പിന്നെ നമ്മളെ അവസ്ഥ എന്താണ്, അത് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതാണ് അജ്ഞാനം പറഞ്ഞത്. നമ്മളെ അവസ്ഥ, നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ബഹിരാകാശത്തിന്റെ അപാരമായ വിസ്തൃതിമെ താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികൾക്ക് സമാനമാണ് അല്ലെ. ബഹിരാകാശം ഭഗവാൻ സൃഷ്ടിച്ച ഭൗതിക ലോകം, അതായത് ബ്രഹ്മാണ്ടങ്ങൾ അല്ലെ, ആ ബ്രഹ്മാണ്ടങ്ങളുടെ വലിപ്പം വെച്ച് നോക്കുമ്പോ ഭൂമി എന്ന് പറയുന്നത് ഒരു കണികയാണ്. ആ കണികയുടെ ഉള്ളിലാണ് നമ്മളുള്ളത്. അവിടെയാണ് നമ്മൾ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പറഞ്ഞത്. അതൊന്നും ചിന്തിക്കാനുള്ള അവസ്ഥ ഇല്ലാത്തതിനാണ് ശരിക്കും അജ്ഞത എന്ന് പറഞ്ഞത്. അജ്ഞത എന്ന് പറയുമ്പോൾ ഭൗതികത, ജ്ഞാനം എന്ന് പറഞ്ഞാൽ അജ്ഞത. നിരവധി ഗ്രഹങ്ങൾ, എണ്ണിയിലൊടുങ്ങാത്ത ഗ്രഹങ്ങൾ, സമുച്ചയങ്ങളുണ്ട്. നമുക്കറിയാവുന്നതാണ് അല്ലെ. കാരണം എല്ലായിടത്തും ഒന്നല്ല, നമുക്കിപ്പോ അറിയാം. ഗ്രഹങ്ങൾ മാത്രമല്ല, ബ്രഹ്മാണ്ടങ്ങൾ തന്നെ. ഇപ്പൊ സയൻസും അറിയാം. സയൻസിൽ പറയുമ്പോൾ ഗാലക്സീസ് ഉണ്ട്. ഗാലക്സീസ് അനവധി ഉണ്ട്. അതിന് ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ അടുത്തത്, പിന്നെ ഇങ്ങനെ കുറെ സയൻസ് ഉയർന്നു വരുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് അത് ഒരു പോയിന്റ് പറയുന്നുണ്ട്. ഇത് രണ്ടും കൂടെ കണക്ട് ആവുന്ന ഒരു സമയം വരുന്ന പറയുന്നത്. പരംപ്രഭുവിന്റെ സൂക്ഷ്മാംശങ്ങളായ നാം ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളെ ആധിപത്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളിൽ പീഡിതരാകുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഇത് വെച്ച് നമ്മൾ വളരെ ചെറിയ ജീവികൾ, നമ്മളെ എല്ലാവരും ലക്ഷ്യം എന്താണ്? ഒരു ഉറുമ്പ് തൊട്ട് ബ്രഹ്മാവ് വരെയുള്ള അവസ്ഥകൾ. ഈ ലോകം എനിക്കാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, എന്റെ കൺട്രോളിലാണ് ഈ ലോകം എന്നുള്ള ചിന്താഗതിയാണ് അല്ലെ. എല്ലാവരും ആധിപത്യത്തിന് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗങ്ങളിൽ പീഡിതരാകുകയും ചെയ്യുന്നത് പറയുന്നത്. എല്ലാതും എനിക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ചിന്താഗതി. അത് ഈശാവാസ്യ ഉപനിഷത്തിന്റെ ഫസ്റ്റ് തന്നെ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ താഴ്ത്തിക്കാണ് പോകുന്നത്. അതായത് നമുക്ക് ജനന മരണ ചക്രങ്ങളിൽ കൂടെ നമുക്കിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കേണ്ടി വരും. 20-30 വർഷം കുറഞ്ഞു വരുന്നെങ്കിലും മനുഷ്യന്റെ ആയുസ് ദൈർഘ്യം ഒരു 100 കൊല്ലമാണെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അത് ഭാഗവതത്തിലും പറയുന്നുണ്ട്. മനുഷ്യന്റെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അജ്ഞാന സംസ്കാരത്താൽ മുടമ്മരായി പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിന് വേണ്ടി ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അത് രാഷ്ട്രത്തിന് വെച്ചൊന്ന് കമ്പയർ ചെയ്താണ് അല്ലെ. കാരണം നമുക്കറിയാം പല രാഷ്ട്രങ്ങളുണ്ട്, അവർ തമ്മിലുള്ള മത്സരങ്ങളുണ്ട്. ഇപ്പൊ തന്നെ അറിയാം ഇന്ത്യ, പാകിസ്ഥാൻ, അതേപോലെ തന്നെ റഷ്യ, ഉക്രൈൻ, ഇതൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ ലോകം അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ഒക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഈ രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം കിട്ടി, ഈ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം കിട്ടി, ഈ ചിന്താഗതിയാണ്. ഇത് മായയാണ്. ഇവിടെ ഒന്നും ശാശ്വതമല്ല. ഇത് കഴിഞ്ഞ് അടുത്ത് പിടിക്കും നമ്മള്. ഇപ്പൊ ഒരു രാജ്യത്തിന് ഒരു രാജ്യത്തിന് പകുതി കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ആ രാജ്യം എന്താ പറയാ, അടുത്തും വേണമെന്ന് പറയും. ഇതാണ് അവസ്ഥ. രാജ്യങ്ങൾ തമ്മിൽ തന്നെ അവസ്ഥകൾ ഇതാണെങ്കിൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഈ അജ്ഞാനമാണ് നമ്മൾ മാറ്റേണ്ടത്. അതാണ് പറയുന്നത്. ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾ ഉത്കണ്ഠങ്ങൾ ഉറവിടമായി മാറിയിരിക്കുന്നു. അറിയാം, നമുക്കിതൊക്കെ അറിയാവുന്ന പോയിന്റ്സുകളാണ്. രാഷ്ട്രത്തിന്റെ 50% ശക്തിക്കും രാജ്യസുരക്ഷാ നടപടികൾക്കും വേണ്ടി നീക്കിവെക്കുകയും അങ്ങനെ പാഴാക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്? ഉത്കണ്ഠയാണ്, ഭയമാണ് എല്ലാവരുടെ ഉള്ളിലുള്ളത്. അതാണ് ഭൗതിക ലോകത്തിന്റെ ഒരു പ്രത്യേകത. എപ്പോഴും ഭയമായിരിക്കും നമ്മൾ. നാളെ എന്ത് സംഭവിക്കുന്നുള്ള പേടി. ആ പേടിയാണ് എല്ലാവരും മുതലെടുക്കുന്നത്. ആ പേടി ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞതാണ് ഭഗവാനിൽ 100% സറണ്ടർ ആവുമ്പോഴാണ് നമുക്ക് ആ പേടി ഇല്ലാതിരിക്കാം. നമുക്കറിയാം കുന്തി ദേവിയുടെ കഥ. 100% സറണ്ടർ ആയി കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ അക്സെപ്റ്റഡ് ആയി. പിന്നെ അവിടെ അടുത്ത പോയിന്റ്സ് ഇല്ല. അപ്പൊ ആ ഭയത്തെയാണ് ശരിക്കും ഈ ലോകം മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് രാജ്യസുരക്ഷ. നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും അതിനോട് ലിങ്ക് ചെയ്തിരിക്കുന്ന പറയുന്നത്. ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തിൽ ഈശോവാസ്യ ഉപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. ഭൗതികതയായിട്ട് ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് പറ്റി നിർദ്ദേശം നൽകുന്നു. ഇതാണ് നമുക്കൊരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പാണ് പറഞ്ഞത്. ജ്ഞാനം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ, നമ്മുടെ അജ്ഞാനത്തിൽ പെട്ടുകഴിഞ്ഞാൽ നമ്മൾ ഈ ജീവിത ചക്രത്തിൽ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് തന്നെയാണ് ഭൗതികതയിൽ നമുക്ക് നിർദ്ദേശങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഈ മന്ത്രത്തിൽ ധീരനിൽ നിന്ന് വേണം വിദ്യജ്ഞാനം നേടണമെന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. മായശക്തിയിൽ അസ്വസ്ഥനാക്കിയ ഒരു വ്യക്തിയാണ് ധീരൻ. ധീരൻ എന്ന് പറയുമ്പോൾ ഇവിടെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഭക്തൻ. ഭക്തന് മാത്രമേ എന്താണ് ആ ജ്ഞാനമുള്ളൂ, ഭഗവാനിൽ അടിയുറച്ച വിശ്വാസമുള്ളൂ, ഭയമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവുള്ളൂ. ആ വ്യക്തിക്ക് മായശക്തിയിൽ അസ്വസ്ഥനാകില്ല. അവന് സുഖോ ദുഃഖോ തണുപ്പോ ചൂടോ ഇതൊന്നും അഫക്റ്റ് ചെയ്യില്ല. എല്ലാം അതും ഭഗവാനിലേക്ക് സറണ്ടർ പൊസിഷനിലായിരിക്കും. അതാണ് ഭക്തൻ, അതാണ് ധീരൻ. ആ വ്യക്തിയിൽ നിന്നാണ് നമ്മൾ എന്താണ് ആ ജ്ഞാനം സ്വീകരിക്കേണ്ടത്. അതാണ് ഭക്തി. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരനല്ല. ധീരൻ ഒന്നിനും വേണ്ടി ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഒരു ധീരൻ അല്ലെങ്കിൽ ഭക്തൻ എന്ന് പറയാം. ഇവരൊരിക്കലും എന്താണ് ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യില്ല. അതിന് ആചാര്യന്മാര് വലിയ വലിയ ഗുരുക്കന്മാർക്ക് അവർ കൊട്ടാരമായാലും കുടിലായാലും എന്തായാലും അവർക്ക് ഒരേപോലെ ആയിരിക്കും. ആ മൈൻഡ് സെറ്റ് അവർ അങ്ങനെ ഡെവലപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് പ്രഭുസ്വാമിനോട് ചോദിക്കുന്നുണ്ട്. പ്രഭുസ്വാമി പോകുമ്പോ ഫോറിലൊക്കെ പോകുമ്പോൾ വലിയ വലിയ കാറിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ വലിയ സന്യാസിയായിട്ട് ഇങ്ങനത്തെ വലിയ കാറിൽ എന്താ പോകണമെന്ന് ചോദിക്കുമ്പോ അത് കൃഷ്ണന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, എനിക്ക് വേണ്ടിയല്ല. എനിക്ക് എന്ന് വന്നു കഴിഞ്ഞാലാണ് പ്രോബ്ലം വരുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യാം. അതാണ് ഡിറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞത്. അതാണ് നമ്മളെ അവസ്ഥ. നമ്മൾ ചിന്തിക്കുന്ന അവസ്ഥയല്ല അവരെ ചിന്തിക്കുക. അവര് പോകുമ്പോൾ ഇത്രയും വലിയ ഗുരുവായിട്ട് പറഞ്ഞു അതല്ല. അവരതില് അത് എൻജോയ് ചെയ്യണില്ല. അത് അതിന്റെ ഒരു ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്. അവർക്ക് ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അവർ കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഭക്ഷണം ഇന്ന് കിട്ടിയാലും കുഴപ്പമില്ല, ഇന്ന് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ അവസ്ഥയാണ്. അതാണ് ധീരൻ, അതാണ് ഭക്തൻ, അതാണ് ജ്ഞാനം. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തെ നേരിടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അപ്പൊ ഈ ശരീരവും മനസ്സും ഈ ഭൗതിക ലോകത്തിന്റെ സമ്പർക്കം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വന്നതെന്ന് ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ജ്ഞാനിക്ക് മനസ്സിലാക്കാം. അപ്പൊ താൻ എന്തുകൊണ്ടാണ്, ജഡഭരതന്റെ കഥ അറിയാം അല്ലെ? ജഡഭരതൻ അറിയുന്നുണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ഈ ജന്മം ജനിച്ചതുകൊണ്ടും എല്ലാ പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായതുകൊണ്ടും. അതാണ് ചാടി ചാടി നടക്കുന്നത് അല്ലെ, ഉറുമിലൊന്നും ചവിട്ടാണ്ടിരിക്കാൻ വേണ്ടി. അത് അവർക്ക് ആത്മീയമായിട്ടുള്ള കഴിവുണ്ടായിരുന്നു. കാരണം ഈ പ്രശ്നം ഞാൻ ഇങ്ങനെ ജനിക്കാൻ കാരണം ഇന്നതാണ് എനിക്ക് മനസ്സിലായി. നമുക്കത് മനസ്സിലായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. സംഗതിയൊക്കെ ഒരേപോലെയാണ്. അപ്പൊ ഈ മനസ്സും ശരീരവും ഈ ഭൗതിക അത് നമ്മൾ ത്രിഗുണങ്ങളെ പറ്റി പറയുമ്പോ നമ്മ പഠിച്ചു കഴിഞ്ഞല്ലേ, നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ത്രിഗുണ ബന്ധസ്ഥരെ നമ്മൾ ബന്ധനാണെന്ന് പറഞ്ഞത്. കെട്ടിയിരിക്കുകയാണ് നമ്മൾ. ആ കെട്ട് അഴിക്കണമെങ്കിൽ ഗുരുവിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ കരുണ കൂടാതെ നമുക്ക് സ്വയം അഴിക്കാൻ പറ്റില്ല. ഭൗതിക ശരീരം മനസ്സും ആത്മീയ സത്തയ്ക്ക് ആത്മാവും ബന്ധനങ്ങളാണ്. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ആത്മാവിന് ബന്ധനങ്ങളാണ്. അതിന് ബന്ധനാണ്. ഇപ്പൊ വേർഡ് ശ്രദ്ധിക്കണം. നമ്മളെ കെട്ടിട്ടിരിക്കണം. ആത്മാവിനെ എന്തുകൊണ്ട് കെട്ടിയിട്ടിരിക്കണം? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കെട്ടിയിട്ടിരിക്കണം. ഈ കെട്ടിനാണ് നമ്മൾ അയക്കുന്നത്. അപ്പൊ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ശരീരം ഒന്ന് മനസ്സും. ഈ രണ്ട് കെട്ടും നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മുക്തി എന്ന പദത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. ജീവശക്തിക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങളുള്ളത്. ശരിക്കും നമ്മളെ പ്രവർത്തനങ്ങൾ ഭൗതിക ലോകത്തിലുള്ളതല്ല. നമ്മളെ പ്രവർത്തനങ്ങൾ ആത്മീയ ലോകത്തിലുള്ളതാണ്. നമ്മുടെ ലോകം അതാണ്. നമ്മളെ വീട് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മളെ ഓഫീസല്ല നമ്മളെ വീട് അല്ലെ. നമ്മളെ ശരിയായ പ്രവർത്തനം ഏതാണ്? വീട്ടിലാണ്. ജോലി അവിടെ എന്താണ്? അവിടെ ജോലിക്ക് വേണം, നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓഫീസിൽ പോകുന്നത് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ പോലത്തെയാണ് ശരിയായ പ്രവർത്തനം എവിടെ ഉള്ളതെന്ന് പറഞ്ഞ് ജീവസത്തയ്ക്ക് ഇത് തൻ്റെതായിട്ടുള്ള ആത്മീയമായിട്ടുള്ള പ്രവർത്തനം, ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രവർത്തനം. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ ഇഷ്ടത്തിനല്ല ചെയ്യുക അല്ലെ. നമ്മൾ വീട്ടിൽ വന്നാലോ മറ്റുള്ളവർക്ക് വേണ്ടി അവരിഷ്ടത്തിന്, അതാണ് നമ്മുടെ ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ ആത്മീയത എന്ന് പറയുമ്പോ ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് നമ്മുടെ സ്വരൂപം. അതാണ് നമ്മുടെ ആനന്ദം. അതാണ് പറഞ്ഞത്. അതാണ് ഋഷികേശൻ എന്ന് പറയുന്നത്. നമ്മളത് ശ്രദ്ധിക്കും. ഋഷികേശൻ ഭഗവാൻ ആനന്ദിക്കുമ്പോഴോ നമ്മൾ ഇന്ദ്രിയങ്ങൾ ആനന്ദിക്കും, അല്ലാതെ നമുക്ക് ആനന്ദിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ മനസ്സും ശരീരവുമായിരിക്കും ആനന്ദിക്കുക. ആത്മാവ് ആനന്ദത്തിലേക്ക് എത്തില്ല. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവസത്തുക്കളുടെ ആത്മീയ സ്പുല്ലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിൽ അതിജീവനുള്ളതായി കാണുന്നു. അതാണ് കാരണം ഭൗതിക ലോകം ജഡവസ്തുവാണ്. ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ജഡവസ്തുക്കളാൽ നിറഞ്ഞതാണ്. നമ്മളെ ശരീരം, അത് ശരീരം ജഡവസ്തുവാണ്. പിന്നെന്താണ്? ഇതിനെ ജീവനുള്ളതായി
അതിന്റെ സ്പുല്ലിംഗങ്ങൾ, നമ്മളെ ആത്മീയ സ്പുല്ലിംഗം, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്, അത് സ്പുല്ലിംഗമാണ്, ഭഗവാന്റെ അംശമാണ് അല്ലെ. ആ സ്പുല്ലിംഗങ്ങൾ എന്താണ്, അതിനെ ജീവനുള്ളതായി കാണുന്നു. അതായത് നമ്മളൊരു കാർ ഓടിപ്പിക്കണം അല്ലെ, കാറിന് ജീവനില്ല, അതിലുള്ള ഡ്രൈവറാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. മനസ്സിലായി? അപ്പൊ സാധാരണ ഒരു വ്യക്തിക്ക് ഇപ്പൊ നമുക്കറിയാം കാറിൽ ഒരു മനുഷ്യനുണ്ടാവും, അയാളാണ് വണ്ടി ഓടിപ്പിക്കുന്നത് അറിയാം. അത് അറിയാത്ത ഒരു സ്ഥലത്താണ് പോകുന്നിരിക്കുക, ആ വ്യക്തിനെ അയാൾ കാണുന്നില്ല. അപ്പൊ എന്താണ് സാധാരണ ഇപ്പൊ നമ്മൾ റിമോട്ട് ഏരിയയിൽ അങ്ങനത്തെ അത്ര അൺഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ലോകത്തിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവരെന്താ ചിന്തിക്കുക, കാറ് വരുന്ന പറയാ, കാറിന്റെ ഉള്ളിലുള്ള കാർ ഡ്രൈവറെ പറ്റി അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഈ ശരീരം പ്രവർത്തിക്കുന്ന നമുക്ക് തോന്നുകയാണ് ചെയ്യുന്നത്. ശരിക്കും പ്രവർത്തിക്കുന്ന ആൾ ആരാണ്? ശരീരത്തിനുള്ള ആത്മാവില്ലെങ്കിൽ പ്രവർത്തനമില്ല. അപ്പൊ ഈ ആത്മാവിന് എന്താണ്, ഏത് സമയവും ശരീരത്തിൽ നിന്ന് ഇറങ്ങി പോവാം. കാറിന്റെ ഡ്രൈവർക്ക് കാറിൽ നിന്ന് എപ്പോഴും വേണമെങ്കിൽ ഇറങ്ങിപ്പോയി അടുത്ത കാറിൽ കയറാം, അപ്പോഴും അടുത്ത കാറ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഈ ആത്മീയ സ്പുല്ലിംഗങ്ങളാണ് ശരിക്കും നമ്മളിത് ഈ ജഡവസ്തുക്കളെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. പരമോന്നത സത്തയുടെ അംശങ്ങളായ ജീവാത്മക ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. അപ്പൊ ഈ ലോകം ചലനാണ്, നമുക്കറിയാം അല്ലെ. ഈ ചലിക്കാത്തത് ഒന്നും ഈ ലോകത്തില്ല, ഒരു വസ്തുവിനെ നമുക്ക് കാണാൻ പറ്റില്ല ചലിക്കാത്തത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞത് ഈ ആത്മീയ സ്പുല്ലിംഗങ്ങളാണ്, ഭഗവാന്റെ അംശമാണ്. ഉന്നതാധികാരികളിൽ നിന്നും ഈ വസ്തുക്കൾ കേട്ടറിഞ്ഞ് നിയമാക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. അപ്പൊ നമ്മള് ഉന്നത അധികാരികളിൽ നിന്ന് വസ്തുക്കൾ, നമ്മ മൂന്ന് രീതിയിലാണ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാം. ഒന്ന് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരാളൊക്കെ ഒരു കാര്യം കേട്ട് അല്ലേ, ഒരാളൊക്കെ ഒരു പായസത്തിനെ പറ്റി അറിയാത്ത ഒരാളെന്നോട് പായസത്തെ പറ്റി പറയുമ്പോ ഇന്ന പായസമാണ്, അതിൽ കുറച്ച് പഞ്ചസാരയിടും അരിയിടും അങ്ങനെയൊക്കെ ചെയ്യുന്നു പറയുന്നു. ആൾക്ക് ആ സബ്ജക്റ്റ് അറിയില്ല, പക്ഷെ ആൾക്ക് കേട്ടു. ഇപ്പൊ നമ്മുടെ പൊസിഷൻ. അത് കഴിഞ്ഞിട്ട് അയാൾ കാണണം, പായസം കണ്ടു, അപ്പൊ അതിൽ വെള്ള കളറിന് അല്ലെങ്കിൽ തവിട്ട് കളറിന് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് പായസത്തിന്റെ കളർ കണ്ടു. അത് കഴിഞ്ഞ് ആൾ കുടിക്കണം, അപ്പോഴാണ് അനുഭവിക്കുന്നത്. ഇത് തന്നെയാണ് സംഭവം. ഇവിടെയാണ് സാക്ഷാത്കാരം, നമ്മൾ അനുഭവിക്കുന്നതിനാണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇപ്പോഴൊക്കെ നമ്മുടെ അവസ്ഥക്ക് അറിവ് മാത്രമേ ഉള്ളൂ, നമ്മൾ കേട്ടിട്ടുള്ളൂ ഈ സംഭവം. ഇനി നമുക്ക് കാണും, പിന്നെ നമ്മൾ അറിയും. ഇതാണ് പറയുന്നത്. ഇതിനാണ് ധീരന്മാർ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു പറയുന്നത്. അതാണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് അത് മനസ്സിലാക്കണം. നിയമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസന ഒരു ആജ്ഞാത്മക ഗുരുവിനെ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആദ്യം കേൾക്കണം, പിന്നെ അറിയണം, പിന്നെ അനുഭവിക്കണം. ഈ 3 സെക്ഷൻ ഉണ്ട് അതില്. ഇത് നമുക്ക് എന്താണ്, ഇത് പോയ വ്യക്തിക്ക് അറിയുള്ളൂ. പായസം കുടിച്ച വ്യക്തിക്ക് പായസത്തിന്റെ ടേസ്റ്റ് നമുക്ക് പറഞ്ഞു തരാനും അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും അതെങ്ങനെ അനുഭവിക്കേണ്ടതെന്നും പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അത് ഗുരുവാണ്. അതിന് പറഞ്ഞ ഗുരുവിനെ, ഒരു ആത്മീയ ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം എന്ന് പറയുന്നത്. പരമപുരുഷന്റെ സന്ദേശങ്ങൾ ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ഒരുവിനെ ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ. ഒരു ഭക്തനായി തീരാൻ, ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ആത്മീയ ഗുരുവിനിൽ നിന്ന് ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതേപോലെ തന്നെ നമ്മളെ ദിനചര്യകൾ, ജീവിത രീതികൾ മാറ്റം വരുത്തിയാൽ മാത്രമേ നമുക്കറിയാം, സയൻസ് പഠിക്കണേ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പഠിച്ചാലോ സയൻസിൽ കൂടുതൽ മാർക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇതൊരു ശാസ്ത്രമാണ്, നമ്മളെ തെറ്റിദ്ധരിക്കരുത്, ഇതൊരു ശാസ്ത്രമാണ്. നമ്മളെല്ലാവരിലും ഭക്തിയുണ്ട്. അപ്പൊ ആ ഭക്തി നമുക്കറിയാം, ചെറിയ കുട്ടികൾ പഠിക്കണം, ക്ലാസിക്കൽ സോങ്സ് ഒക്കെ പഠിക്കാൻ പോകും അല്ലെ. എല്ലാവരിലും പാട്ട് പാടാനുള്ള കഴിവുണ്ട്. പക്ഷെ ആ ക്ലാസിക്കൽ സോങ്സ് പഠിച്ച കുട്ടി എന്താണ്, വളരെ സ്പീഡിൽ അവൻ അച്ചീവ് ചെയ്യും അവന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞ പോലാണ് ഇത് ശാസ്ത്രം. നമ്മുടെ ഉള്ളിൽ ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഭക്തി നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതിന്റെ നിയമങ്ങളുണ്ട്, അതിന് ഗുരു പരമ്പരയുണ്ട്. ആ പരമ്പരയിലുള്ള ശാസ്ത്രങ്ങൾ അനുസരിച്ച് പോയി കഴിഞ്ഞാൽ ആ വ്യക്തി തീർച്ചയായിട്ടും ഒരു ധീരനായി അല്ലെങ്കിൽ ഭക്തനായി മാറും. യഥാർത്ഥ ശിഷ്യൻ അർജുനൻ പോലെയും ആത്മീയ ഗുരു ഭഗവാനെ പോലെ തന്നെ ഗുണവാനായിരിക്കണം. രണ്ടുപേരും വേണം, അല്ലാണ്ട് ഒരു വ്യക്തിക്ക് മാത്രം ക്വാളിറ്റി ഉണ്ടായിട്ട് കാര്യമില്ല. ആ ശിഷ്യൻ എന്ന് പറഞ്ഞ അർജുനനെ പോലെ ആയിരിക്കണം, ഗുരുവിൻ പറയുന്ന അതേപോലെ അക്സെപ്റ്റ് ചെയ്തിരിക്കണം. അത് ചോദിക്കാൻ ഉള്ള കഴിവുണ്ടായിരുന്നു, ചോദിക്കണം, സംശയങ്ങൾ മാറ്റിയിരിക്കണം. അതാണ് ഗുരു എന്ന് പറയുമ്പോഴാണ് എല്ലാ ശാസ്ത്രം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഗുരു എന്ന് പറയുമ്പോൾ എല്ലാ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ അറിയണം, ഭഗവാനിൽ അടിയുറച്ച വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കണം. ഇതൊക്കെ അതാണ് ഒരു ഗുരു എന്ന് പറഞ്ഞത്. ഇതാണ് ധീരൻ, അസ്വസ്ഥത ഇല്ലാത്തവൻ, വിദ്യ ജ്ഞാനം അഭ്യസിക്കുന്ന രീതി. അപ്പൊ എന്താണ്, അതാണ് വിദ്യ എന്ന് പറയുമ്പോ നമ്മൾ അഭ്യസിക്കേണ്ട രീതി എന്ന് പറയുമ്പോ
അർജുനനെ പോലെ. നമ്മൾ ഭഗവത് പറയുമ്പോൾ ഒരു പഠിതാവ് എന്ന രീതിയിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലെ. അർജുനനെ പോലെ ആയിരിക്കണം നമ്മൾ ഗ്രഹിക്കേണ്ടത്. അതിൽ ആനന്ദം നമുക്ക് ലഭിക്കണം, അല്ലെങ്കിൽ കാര്യമില്ല. ഒരു ധീരൻ ആവശ്യമായ പരിശീലനത്തിലേക്ക് എത്താൻ ഒരു പ്രബോധകന നേതാവായി തീരാൻ കഴിയില്ല. ഒരിക്കലും ഒരു ഭക്തനായി തീരാൻ ഇങ്ങനെ ഒരു പരിശീലനം ലഭിക്കാത്ത വ്യക്തികൾക്ക് ഒരിക്കലും ഭക്തനായി തീരാൻ, അതാണ് നമ്മൾ എപ്പോഴും പറയാ, ഭക്തി പ്രാക്ടീസ് ചെയ്യണം എന്നാ പറയാ നമ്മൾ. അതിനാൽ ഒരു യഥാർത്ഥ വിദ്യ നേടുന്നതിന് ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. അപ്പൊ നമുക്ക് ഭക്തിയാണ് ആഗ്രഹം, ഉയരണം എന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മള് ഭക്തന്മാരെ പ്രാപിക്കണം. ഭക്തന്മാരെ പ്രാപിക്കാതെ ഒരിക്കലും നമുക്ക് ആ വിദ്യ ലഭിക്കില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ഇതില് പറഞ്ഞത് മെയിൻ ആയിട്ട് ജ്ഞാനം, അജ്ഞാനം. ജ്ഞാനം എന്ന് പറയുമ്പോൾ സിമ്പിൾ കൺസെപ്റ്റ് ആണ് ഭഗവാൻ. അജ്ഞാനം എന്ന് ഭഗവാൻ അല്ലാത്തത് എന്തോ അത് അജ്ഞാനം. അപ്പൊ ഭഗവാനിലേക്ക് എത്തേണ്ട വഴികളാണ് നമ്മളോട് 18 വഴികൾ, 18 രീതികൾ, 18 കാര്യം, ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അത് ഭഗവതിയില് 13-ാം അധ്യായത്തില് 8 തൊട്ടുള്ള 12 ശ്ലോകങ്ങളില് അത് ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അതിൽ മക്കൾ, ഭാര്യ, ഗൃഹം, ബോധം, രോഗം, വാർദ്ധക്യം, ജനനമരണങ്ങൾ, അനാസക്തി, മിഥ്യാഹങ്കാരം, ഇതൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ. അവിടെയാണ് നമുക്ക് ജ്ഞാനം. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, ഇത് ജ്ഞാനം. ആ ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലോ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് ജ്ഞാനത്തിൽ നിന്നാണ് പിന്നെ ഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇതാണ് ഈ ശ്ലോകം പറഞ്ഞു തരുന്നത്. ഒമ്പതാമത്തെ ചോദ്യം ഇട്ടില്ലേ? ഇല്ല, 9ന്റെ ചോദ്യം 10ന്റെ ചോദ്യം ഇടണം പ്രഭു. കിട്ടില്ല അല്ലെ? മാതാജി ഒന്ന് ഓർമ്മിപ്പിക്കണം, ഞാൻ വിട്ടുപോകണം. ഹരേ കൃഷ്ണ. ഓക്കെ, നാളെ നമുക്ക് ഒരു കാര്യം ചെയ്യാം. 1 തൊട്ട് 9 വരെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് റിവ്യൂ ചെയ്യാം. പിന്നെ ഒരു എക്സാം സ്റ്റാർട്ട് ചെയ്യാം 1 തൊട്ട് 9 വരെ ഉള്ളത്. 9ഉം 10ന്റെ പ്രഭു. നാളെ ഏകാദശി. നാളെ ഏകാദശിക്ക് എല്ലാവരും പേര് കൊടുത്തിട്ടാണ് മാതാജി ഇട്ടല്ലോ. ലിസ്റ്റ് ഇട്ടുണ്ട് പ്രഭു. വേറെ ആരെങ്കിലും എല്ലാവരും പേര് കൊടുത്തല്ലേ അല്ലേ? കൊടുത്തു. എല്ലാവരും ഏകാദശിക്ക് നമ്മൾ ഇപ്പൊ തന്നെ പറഞ്ഞ പോയിന്റ് അത് തന്നെയാണ്, ജ്ഞാനം, സാധന ഭക്തി. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ചില സാധന ഭക്തി എന്തിനാ ചെയ്യണത് നമ്മള്? അങ്ങോട്ട് ചോദിച്ചോട്ടെ. ചിലർ വ്യക്തി പറയും അല്ലാതെ ഭഗവാൻ അറിയില്ല, പിന്നെ എന്തിനാ ഇതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കില്ല. അതിന്റെ ആൻസർ എന്താണ്? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ എടുക്കണം. ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണം അല്ലേ? നമ്മള് സാധന കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്ര ലെവലിലൊന്നും എത്തിയിട്ടില്ല. ബേസിക് ആയിട്ടുള്ള കാര്യം അതാണ്. എല്ലാവരും ഭഗവാനുണ്ട്, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, ഭഗവാൻ എല്ലാവരോടും ഒരുപോലെ തന്നെയായിരിക്കും, അതിനൊരു സംശയമൊന്നുമില്ല. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ നമ്മ ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ നമ്മ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. കോളേജ് തുറന്നു വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും പഠിക്കാനുള്ളതാണ് അല്ലെ? അവിടെ ചെന്നാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വീട്ടിലിരുന്ന് നമുക്ക് പഠിക്കാൻ പറ്റില്ല. അതാണ് സാധാരണ ഭക്തി. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ നാളെ ഏകാദശിയാണ്. എല്ലാവരും ഭഗവത്ഗീത വായിക്കാൻ ശ്രമിക്കാം. ഒരു ശ്ലോകത്തിൽ ഒരു ശ്ലോകം. ഏത് അതിന്റെ ഉപദേശമൃതം അല്ലേ? അടുത്തതും കൂടി എടുക്കാനില്ല എനിക്ക്. അതും കൂടി എടുത്തിട്ട് ഞാൻ ഒന്നിച്ച് മാർക്കിടാം. മുഴുവൻ കഴിഞ്ഞല്ലോ. 12 വരെയുള്ളത്. ഏതിന്റെ ഉപദേശമൃതം കഴിഞ്ഞാ? ഉപദേശാമൃതം കഴിഞ്ഞു. ഈശാവാസ്യ ഉപനിഷത്തുണ്ടല്ലേ ഉള്ളത്? അത് 3rd ലെവൽ കഴിഞ്ഞിട്ട് ഒന്നിച്ചാണ്. അത് ചോദിക്കട്ടെ എങ്ങനെയാണ് നിങ്ങൾക്ക് മാർക്ക് തരേണ്ടത്. അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. എനിക്ക് തോന്നുന്നു 3rd ലെവൽ ഒന്നിച്ചൊന്ന് മാർക്ക് ഇടാന്ന് തോന്നുന്നു. അത് ചോദിച്ചിട്ട് പറയാം. കാരണം എക്സാം 3ന്റെ കൂടെ എക്സാമിലാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആവുന്നത്. ഒന്നിച്ചാണ് മാർക്ക് ഇടേണ്ടത് ഞാൻ ചോദിക്കാം. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ ആരെങ്കിലും? പ്രണാമം.
ഇല്ല. ക്ലിയർ അല്ലേ? ഇപ്പൊ നാളെ ലിങ്ക് ഇടാൻ മറക്കരുത്. നാളെ ലിങ്ക് ഇടാ, 2 മണിക്ക് ലിങ്ക് ഇടാ. 2 മണിക്ക് 2 മണിക്ക് 2 മണിക്ക് ലിങ്ക് ഇടാ. എക്സാം പരീക്ഷയുടെ എന്താ രാജകുമാർ പ്രഭു എന്താ പറയണത്? 1 മുതൽ 9 വരെയുള്ള അതിന്റെ ഒരു പരീക്ഷയുടെ പരീക്ഷ എടുക്കണം നമുക്ക്. അത് ഞാൻ നാളെ ഇല്ലല്ലേ, നാളെ വൈകിട്ട് എടുക്കാല. നാളെ ക്ലാസ് ഉണ്ടല്ലോ വൈകിട്ട്. അപ്പൊ ഞാൻ 1 തൊട്ട് 9 വരെയുള്ള മന്ത്രത്തിന്റെ ഒരു റിവ്യൂ, അതായത് ഒരു ജനറൽ ആയിട്ട് ഒരു ക്ലാസ് ഇപ്പൊ തരാം. അത് കഴിഞ്ഞിട്ട് നാളെ തന്നെ 9-ലെയും 10-ലെയും ക്വസ്റ്റ്യൻ ആൻസറും നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസം ഡിസൈഡ് ചെയ്യാം എന്നാണ് എക്സാം വേണ്ടത്. ഓക്കെ? ആ എക്സാം വേറെ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ട് അയാ ശ്ലോകം പറയുമ്പോ 9-ാമത്തെ 5-ാമത്തെ മന്ത്രം പറയാ, ആ മന്ത്രത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് പറയാം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ 1-ാമത്തെ മന്ത്രം എന്താ പറയണത്, ധാന്യമന്ത്രം എന്താ പറയണത്, അത്രയും ചോദ്യമുള്ളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു വറ്റിന്റെ പിന്നിലുള്ള കർമ്മഘടങ്ങളെന്ന് പ്രഭുജി പറഞ്ഞല്ലോ, ഒരു ചോറിന്റെ പിന്നിലുള്ള, അതെന്താ ഉദ്ദേശിക്കുന്നത്? അതെന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഒരു വെറ്റ് നമ്മളെ ടേബിളിൽ എത്തണമെങ്കിൽ, നമ്മളെ ചോറിന്റെ പ്ലേറ്റിൽ നമ്മൾ എത്തണമെങ്കിൽ അതിന്റെ പിറകിലുള്ള വ്യക്തികളെ നമ്മൾ ചിന്തിച്ചേക്ക്. അതിന്റെ അധ്വാനങ്ങളല്ലേ? അതിന്റെ അധ്വാനങ്ങൾ എന്തെല്ലാം കാര്യങ്ങളിൽ കൂടി മാറിയിട്ടാണ് നമ്മൾ എത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതാണ് നമ്മൾ വിചാരിച്ച പോലെയല്ല നമ്മളെ കർമ്മബന്ധനങ്ങൾ. മനസ്സിലായി? അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ് നമ്മളെ കർമ്മബന്ധനങ്ങൾ എന്ന് പറയുന്നത്. അതാണ് അതിൽ നിന്ന് എല്ലാത്തിനും രക്ഷ നേടണമെങ്കിൽ ഹരേർനാമ കേവല നാസ്തൈവ ഗതിരന്യത. അതാണ് നമ്മളെ അതെപ്പോഴും നമ്മളെ മൈൻഡിലുണ്ട്. ഭഗവാന്റെ നാമം അല്ലാതെ വേറൊന്നുമില്ല. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണ് നമ്മുടെ ലൈഫ്. അപ്പൊ ശരി, അപ്പൊ നാളെ നമുക്ക് 1 തൊട്ട് 9 വരെ റിവ്യൂ, അത് കഴിഞ്ഞിട്ട് 9-ഉം 10-ഉം ക്വസ്റ്റ്യൻ ആൻസർ, പിന്നെ ഒരു ദിവസം ഡിസൈഡ് ചെയ്യാം എക്സാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യേവച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമനന്ദോട് എല്ലാവർക്കും പ്രണാമം. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യണം. നാളെ തൊട്ട് കമ്പൽസറി ആണ്, എല്ലാവരും വീഡിയോ ഓൺ ചെയ്യണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി ശരി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.